Hi friends, welcome back to NASA Academy. NASA Academy ലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. അപ്പോൾ നമ്മുടെ കഴിഞ്ഞ കുറച്ച് വീഡിയോസ് നിങ്ങൾ കണ്ടിരിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. ആ വീഡിയോസിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഏതെങ്കിലും ഭാഗത്തുണ്ടെങ്കിൽ കമന്റ് ചെയ്യാൻ മറക്കണ്ട. ഒപ്പം ഈ ഒരു പ്ലാറ്റ്ഫോം നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്നു എന്ന് കണ്ടു കഴിഞ്ഞാൽ ദയവചെയ്ത് നിങ്ങളുടെ നഴ്സിംഗ് ഫ്രണ്ട്സുമായിട്ട് ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ എന്നത്തെ പോലെ ഇന്നും നമ്മൾ ഒരു ചെറിയ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ടോപ്പിക്കായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പം ഡയറക്റ്റ് നമുക്ക് ടോപ്പിക്കിലോട്ട് പോകാം. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് ചെസ്റ്റ് ട്യൂബ്സിനെ കുറിച്ചാണ്. ഓക്കെ, ചെസ്റ്റ് ട്യൂബ്സും അതിൻ്റെ കെയറിനെ കുറിച്ചുമാണ്. പ്രധാനമായിട്ട് നമ്മൾ ഇന്റർകോസ്റ്റൽ ഡ്രെയിനേജ് എന്താണെന്നും അതിൻ്റെ എന്തൊക്കെ കാര്യങ്ങളാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടതെന്നും എക്സാം പോയിന്റ് ഓഫ് വ്യൂവിൽ എന്തൊക്കെയാണോ ഇമ്പോർട്ടൻ്റ് എന്നുള്ളതാണ് നമ്മൾ ഇന്നത്തെ സെഷനിൽ എക്സ്പ്ലെയിൻ ചെയ്യുന്നത്. അപ്പം സ്ട്രെയിറ്റ് അവേ നമുക്ക് ഇന്നത്തെ ടോപ്പിക്കിലോട്ട് പോകാം, ചെസ്റ്റ് ട്യൂബ് ആൻഡ് ഇറ്റ്സ് കെയർ. ഓക്കെ, ചെസ്റ്റ് ട്യൂബും അതിന്റെ കെയറുകളും. അപ്പം ആദ്യം തന്നെ എന്താണ് ചെസ്റ്റ് ട്യൂബ്? നിങ്ങൾക്ക് അറിയാവുന്നതാണ്, ചെസ്റ്റ് ട്യൂബ് എന്ന് പറയുന്നത് ഒരു ഫ്ലെക്സിബിൾ ആയിട്ടുള്ള ഒരു പ്ലാസ്റ്റിക് ട്യൂബാണ്. അത് നമ്മൾ ചെസ്റ്റ് വോളിലൂടെ എന്ത് ചെയ്യുന്നു, പ്ലൂറൽ സ്പേസിലോട്ടോ അല്ലെങ്കിൽ മീഡിയാസ്റ്റൈനൽ സ്പേസിലോട്ടോ മീഡിയാസ്റ്റൈനത്തിലോട്ടോ നമ്മൾ എന്ത് ചെയ്യുന്നു, ഇൻസേർട്ട് ചെയ്യുന്നു. ഓക്കെ, അതാണ് ചെസ്റ്റ് ട്യൂബ് എന്ന് പറയുന്നത്. ചെസ്റ്റ് ട്യൂബ് എന്ന് പറയുന്ന ഒരു ഫ്ലെക്സിബിൾ ആയിട്ടുള്ള പ്ലാസ്റ്റിക് ട്യൂബാണ്. അത് നമ്മൾ ചെസ്റ്റ് വോളിലൂടെ എന്ത് ചെയ്യുന്നു, പ്ലൂറൽ സ്പേസിലേക്ക് അല്ലാന്നുണ്ടെങ്കിൽ മീഡിയ സ്റ്റൈനത്തിലോട്ട് ഇൻസേർട്ട് ചെയ്യുന്നു. ഓക്കെ, അതിനാണ് നമ്മൾ ചെസ്റ്റ് ട്യൂബ് എന്ന് പറയുന്നത്. അപ്പം എന്തിനാണ് നമ്മൾ ഇത് ചെസ്റ്റ് ട്യൂബ് ഇടുന്നത്? നമ്മൾ ചെസ്റ്റ് ട്യൂബ് ഇടുന്നത് ചിലപ്പോൾ എയർ റിമൂവ് ചെയ്യാനായിരിക്കാം, ചിലപ്പോൾ ഫ്ലൂയിഡ് റിമൂവ് ചെയ്യാൻ വേണ്ടിയിട്ടായിരിക്കും, അല്ലെങ്കിൽ പസ് റിമൂവ് ചെയ്യാനായിരിക്കും. എവിടെ നിന്ന്? ഇൻട്രാതൊറാസിക് സ്പേസിൽ നിന്ന്. ഓക്കെ, ഇതിന് പറയുന്ന വേറൊരു പേര് ബ്യൂലോ ഡ്രെയിൻ എന്ന് പറയും, അല്ലെങ്കിൽ ഇന്റർകോസ്റ്റൽ കത്തീഡ്രൽ എന്ന് പറയും. ഓക്കെ, ബ്യൂലോ ഡ്രെയിൻ അല്ലെങ്കിൽ ഇന്റർകോസ്റ്റൽ കത്തീഡ്രൽ എന്ന് പറയും. ഇത്രയാണ് നമുക്ക് സാധാരണ രീതിയിൽ ഒരു ഇൻട്രഡക്ഷൻ എന്നുള്ള രീതിയിൽ പറയാനുള്ളത്. ഇനി ഒരു ചെറിയൊരു നോർമൽ ഫിസിയോളജി പറയാണ്. നമുക്കറിയാം, നമ്മുടെ നോർമൽ കണ്ടീഷൻസിൽ ഇൻട്രാ പ്ലൂറൽ പ്രഷർ എന്ന് പറയുന്നത്, ഇൻട്രാ പ്ലൂറൽ പ്ലൂറയുടെ ചെസ്റ്റ് ക്യാവിറ്റിയിലുള്ള പ്രഷർ എന്ന് പറയുന്നത് അറ്റ്മോസ്ഫിയറിക് പ്രഷറിനേലും കുറവായിരിക്കും, അല്ലെ? അറ്റ്മോസ്ഫിയറിക് പ്രഷറിനേലും കുറവായിരിക്കും ഇൻട്രാ പ്ലൂറൽ സ്പേസിലുള്ള പ്രഷർ എന്ന് പറയുന്നത്. അത് ഏകദേശം എക്സ്പിറേഷന്റെ സമയത്ത് അറൌണ്ട് 4 to 5 സെന്റിമീറ്റേഴ്സ് ഓഫ് വാട്ടർ. ഓക്കെ, നമ്മൾ പ്രഷർ മെൻഷൻ ചെയ്യുന്ന സെന്റിമീറ്റേഴ്സ് ഓഫ് വാട്ടറിലാണ്. അത് എക്സ്പിറേഷന്റെ സമയത്ത് അത് 4 to 5 സെന്റിമീറ്റേഴ്സ് ഓഫ് വാട്ടറും, അതേപോലെ ഇൻസ്പിറേഷന്റെ സമയത്ത് അത് ഏകദേശം 8 മുതൽ 10 സെന്റിമീറ്റേഴ്സ് ഓഫ് വാട്ടർ വരെ കുറവായിരിക്കും. ഓക്കെ, അറ്റ്മോസ്ഫിയറിക് പ്രഷർ ആയിരിക്കും കൂടുതൽ, ഇൻട്രാപ്ലൂറൽ സ്പെഷ്യൽ പ്രഷർ കുറവായിരിക്കും. ഓക്കെ, അപ്പം എന്തെങ്കിലും കാരണവശാൽ ഈ ഇൻട്രാപ്ലൂറൽ പ്രഷറും നമ്മുടെ അറ്റ്മോസ്ഫിയറിക് പ്രഷറും ഈക്വൽ ആയി കഴിയുകയാണെങ്കിൽ അതിന്റെ പരിണിത ഫലം എന്ന് പറയുന്നത് ന്യൂമോതൊറാക്സ് ആണ്. അതായത് പേഷ്യന്റ് ന്യൂമോതൊറാക്സിലോട്ട് പോകും, അതായത് ലങ്സ് കൊളാപ്സ് ചെയ്യും. ഓക്കെ, അപ്പം നമുക്കറിയാം, കുറെ കാരണങ്ങൾ അറിയാം. ഞാൻ ജസ്റ്റ് റഫായിട്ട് പറയാണ്, എയർ നമ്മുടെ പ്ലൂറൽ സ്പേസിലോട്ട് കയറാനായിട്ടുള്ള കാരണങ്ങൾ എന്ന് പറയുന്ന വെറൈറ്റി ഓഫ് മെക്കാനിസംസ് ഉണ്ട്. അതിനകത്ത് നമുക്ക് പറയുകയാണെങ്കിൽ ട്രോമാറ്റിക് ചെസ്റ്റ് ഇഞ്ചുറി, അപ്പൊ എന്തെങ്കിലും ട്രോമയോ കാര്യങ്ങളോ ഉണ്ടായി കഴിഞ്ഞാൽ, അതായത് ഗൺഷോട്ട് വൂണ്ട് അല്ലെങ്കിൽ ഫ്രാക്ചർ ഉണ്ടാകുന്നത് കൊണ്ടോ, അല്ലെങ്കിൽ തൊറാക്കോട്ടമയുടെ ഭാഗമായിട്ടോ, അല്ലെങ്കിൽ സ്പോണ്ടേനിയസ് ആയിട്ടുള്ള ന്യൂമോതൊറാക്സ് ഉണ്ട്. അപ്പൊ ന്യൂമോതൊറാക്സിന് കുറച്ച് ക്ലാസിഫിക്കേഷൻസ് ഒക്കെ ഉണ്ട്. അതിലൊന്നാണ് സ്പോണ്ടേനിയസ് ന്യൂമോതൊറാക്സ്. അപ്പം പിന്നെ എക്സസ് ഫ്ലൂയിഡ് നമുക്ക് പ്ലൂറൽ സ്പേസിൽ അക്യുമുലേറ്റ് ചെയ്യാം. ഫോർ എക്സാമ്പിൾ എന്താ കാര്യം വെച്ചാൽ, ചിലപ്പം ഇംപേർഡ് ലിംഫാറ്റിക് ഡ്രെയിനേജിന്റെ പ്രശ്നങ്ങൾ കൊണ്ട് അത് വരുന്ന എന്തിലാണ്, മാലിഗ്നൻസിയിലാണ്. മാലിഗ്നൻസി പോലുള്ള കണ്ടീഷനിൽ എന്താ പറയുക, ലിംഫാറ്റിക് ഡ്രെയിനേജിന്റെ പ്രശ്നങ്ങൾ ഉണ്ടാകും. അങ്ങനെ എക്സസ് ഫ്ലൂയിഡ് നമ്മുടെ പ്ലൂറൽ സ്പേസിൽ വന്നിട്ട് ഫ്ലൂയിഡ് അക്യുമുലേഷൻ ഉണ്ടാകാം. അതുപോലെ തന്നെ ഓസ്മോട്ടിക് പ്രഷറിനകത്തുള്ള ചേഞ്ചസ്, അതായത് എക്സാമ്പിൾ പറയുകയാണെങ്കിൽ കൺജസ്റ്റീവ് ഹാർട്ട് ഫെയിലിയർ. അപ്പോൾ കൺജസ്റ്റീവ് ഹാർട്ട് ഫെയിലിയർ പോലുള്ള കണ്ടീഷൻസിൽ ഓസ്മോട്ടിക് പ്രഷറിലുള്ള ചേഞ്ചസ് വരുമ്പോഴത്തേക്കും ഇതേപോലുള്ള എന്താ പറയുക, ഫ്ലൂയിഡ് അക്യുമുലേഷൻ കൂടാം. അതുപോലെ പ്ലൂറൽ ഫ്ലൂയിഡിനകത്തോട് പസ് വരുന്ന, അതായത് എംപൈമ പോലുള്ള കണ്ടീഷൻസിലും എന്ത് ചെയ്യാം, പസ് അക്യുമുലേറ്റ് ചെയ്തിട്ട് ഈ പറഞ്ഞ പ്രശ്നങ്ങൾ ഉണ്ടാകാം. ഓക്കെ, അപ്പോൾ ഇത്രയാണ് നമ്മൾ എന്താ പറയുക, ഒരു നോർമൽ ഫിസിയോളജി നമുക്ക് പറയാനുള്ളത്. ഇനി നമ്മൾ ഇന്റർകോസ്റ്റൽ ഡ്രെയിനേജ് ഇടുന്നതിന്റെ പർപ്പസ് എന്താണ്? നമ്മൾ ഓൾറെഡി ഇത് എക്സ്പ്ലെയിൻ ചെയ്ത് കഴിഞ്ഞു. ഒന്നാമത്തെ പർപ്പസ് എന്ന് പറയുന്നത് ന്യൂമോതൊറാക്സ് ട്രീറ്റ് ചെയ്യണം. ഒന്നാമത്തത് ന്യൂമോതൊറാക്സ്, അതായത് അക്യുമുലേഷൻ ഓഫ് എയർ ഓർ ഗ്യാസ്, എയറോ ഗ്യാസോ പ്ലൂറൽ സ്പേസിൽ അക്യുമുലേറ്റ് ചെയ്യുന്ന കണ്ടീഷൻ, അതാണ് ന്യൂമോതൊറാക്സ്. ഇനി അടുത്തതെന്ന് പറയുന്നത് പ്ലൂറൽ എഫ്യൂഷൻ. എന്താണ് പ്ലൂറൽ എഫ്യൂഷൻ? അതായത് പ്ലൂറൽ സ്പേസിൽ ഫ്ലൂയിഡ് വന്ന് അക്യുമുലേറ്റ് ചെയ്യുന്ന കണ്ടീഷനാണ് പ്ലൂറൽ എഫ്യൂഷൻ എന്ന് പറയുന്നത്. അതിൽ തന്നെ നമുക്ക് കുറെ കാര്യങ്ങൾ പറയാം. സൈക്ലോതൊറാക്സ്, എന്താണ് സൈക്ലോതൊറാക്സ്? അതായത് നമ്മൾ നേരത്തെ പറഞ്ഞു, ലിംഫ് നമ്മുടെ പ്ലൂറൽ സ്പേസിൽ കളക്ട് ചെയ്താൽ അതിനെ പറയുന്നതാണ് സൈക്ലോതൊറാക്സ്. പിന്നെ എംപൈമ നമ്മൾ ഓൾറെഡി എക്സ്പ്ലെയിൻ ചെയ്തു, അതായത് ഒരു പയോജനിക് ഇൻഫെക്ഷൻ ഉണ്ടെങ്കിൽ പ്ലൂറൽ സ്പേസിലുള്ള പയോജനിക് ഇൻഫെക്ഷൻ മൂലം ഉണ്ടാകുന്നത്. പിന്നെ ഹീമോതൊറാക്സ്, എന്താണ് ബ്ലഡ് അക്യുമുലേറ്റ് ചെയ്താൽ അതിന് പറയുന്നതാണ് ഹീമോതൊറാക്സ്. പിന്നെ ഒന്നാണ് ഹൈഡ്രോതൊറാക്സ്, അതെന്താണ്, അക്യുമുലേഷൻ ഓഫ് സീറസ് ഫ്ലൂയിഡ് ഇൻ ദ പ്ലൂറൽ സൈസ്, പ്ലൂറൽ സ്പേസിൽ സീറസ് ഫ്ലൂയിഡ് അക്യുമുലേറ്റ് ചെയ്താൽ. അപ്പം പ്രധാനമായിട്ടും ന്യൂമോതൊറാക്സ്, പ്ലൂറൽ എഫ്യൂഷൻ. ഓക്കെ, ഇതൊക്കെയാണ് പർപ്പസസ് എന്തിനാ ഇന്റർകോസ്റ്റൽ ഡ്രെയിനേജിന് വേണ്ടിയിട്ടുള്ളത്. ഇനി എന്തൊക്കെ കണ്ടീഷനാണ് നമ്മൾ ഇന്റർകോസ്റ്റൽ ഡ്രെയിനേജ് ഇടാൻ പാടില്ലാത്തത്, അതായത് കോൺട്രാ ഇൻഡിക്കേഷൻസ് എന്തൊക്കെയാണ്? ഒന്ന്, റിഫ്രാക്ടറി കൊയാഗുലോപ്പതി. ഓക്കെ, കൊയാഗുലോപ്പതി
ഉള്ള പേഷ്യന്റ്സിനെ നമ്മൾ ഇന്റർകോസ്റ്റൽ ഡ്രെയിനേജ് ഇട്ട് കഴിഞ്ഞാൽ ഫർദർ പേഷ്യന്റ് എന്ത് പറ്റും, നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഹീമോതറാക്സിലോട്ട് പോയി പേഷ്യന്റ് ഫർദർ ഡിറ്റീറിയേറ്റ് ചെയ്യാം. പിന്നെ പ്രസൻസ് ഓഫ് ഡയഫ്രമാറ്റിക് ഹെർണിയ, ഓക്കെ, അതൊരു കോംപ്ലിക്കേഷൻ ആണ്, അതൊരു കോൺട്രാഇൻഡിക്കേഷൻ ആണ്. ഹെപ്പാറ്റിക് ഹൈഡ്രോതൊറാക്സ് ഉണ്ടെങ്കിൽ നമ്മൾ ചെയ്യാൻ പാടില്ല. പിന്നെ പ്ലൂറൽ സ്പേസിലുള്ള സ്കെയറിംഗ് അല്ലെങ്കിൽ അഡ്ഹെഷൻസ്, ഒട്ടിയിരിക്കുന്ന പ്ലൂറൽ സ്പേസ്, ആ ഒരു സിറ്റുവേഷൻസിലും ആ ഒരു കണ്ടീഷൻസിലും നമ്മൾ കോൺട്രാഇൻഡിക്കേറ്റഡ് ആണ്. എന്ത്? ഇന്റർകോസ്റ്റൽ ഡ്രെയിനേജ്, അതായത് റിഫ്രാക്ടറി കോയാഗുലോപ്പതി, ഡയഫ്രമാറ്റിക് ഹെർണിയ, ഹെപ്പാറ്റിക് ഹൈഡ്രോതൊറാക്സ് ആൻഡ് സ്കെയറിംഗ് സ്കാറിംഗ് ഓഫ് ദി പ്ലൂറൽ സ്പേസ്, അതായത് അഡ്ഹെഷൻസ് എന്ന് പറയും. ഓക്കെ, ഇനി സാധാരണയുള്ള ഇന്റർകോസ്റ്റൽ ഡ്രെയിനേജുകളുടെ സൈസ് എങ്ങനെയാണ്? ഓക്കെ, സൈസ് എത്രയാണ്? അപ്പോൾ നമുക്ക് ചെസ്റ്റ് ട്യൂബിന്റെ സൈസ് നമുക്ക് ഒരു റേഞ്ചിലും പറയാം, ഒരു എക്സാക്ട് റേഞ്ചിലും പറയാം. ഓക്കെ, അപ്പൊ അതായത് ഒരു അഡൾട്ട് മെയിലിൽ അതിന്റെ റേഞ്ച് എന്ന് പറയുന്നത് 28 മുതൽ 32 ഫ്രഞ്ച് വരെയാണ് അതിന്റെ സൈസ്. ഓക്കെ, 28 മുതൽ 32 ഫ്രഞ്ച് വരെ, അതൊരു പക്ക ഒരു ഇത് പറയുകയാണെങ്കിൽ കോമൺലി യൂസ് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ 20 തൊട്ട് യൂസ് ചെയ്യാറുണ്ട്, 20 തൊട്ട് 40 ഫ്രഞ്ച് വരെ യൂസ് ചെയ്യാറുണ്ട്. എന്നാലും കോമൺലി യൂസ് ചെയ്യുന്നത് 28 to 32 ഫ്രഞ്ച് ആണ്. അതേപോലെ അഡൾട്ട് ഫീമെയിലാണെങ്കിൽ 28 ഫ്രഞ്ച് ആണ് യൂഷ്വലി യൂസ് ചെയ്യുന്നത്, 28 ഫ്രഞ്ചിന്റെ ചെസ്റ്റ് ട്യൂബാണ് യൂസ് ചെയ്യുന്നത്. ചിൽഡ്രനിലാണെങ്കിൽ 18 ഫ്രഞ്ചിന്റെ ആയിരിക്കും. ഓക്കെ, 18. പിന്നെ ന്യൂ ബോണിലാണെങ്കിൽ 12 to 14. ഓക്കെ, 12 to 14 ആയിരിക്കും സാധാരണ സൈസ്. അപ്പൊ ന്യൂ ബോണിൽ 12 to 14, ചൈൽഡിൽ 18 ഫ്രഞ്ച്, അഡൾട്ട് ഫീമെയിലിൽ 28 ഫ്രഞ്ച്, അഡൾട്ട് മെയിലിൽ 28 to 32 ഫ്രഞ്ച്. ഓക്കെ, അപ്പോൾ ഇതിന്റെ എക്സ്റ്റേണൽ ഡയമീറ്റർ പറയുകയാണെങ്കിൽ അഡൾട്ടിന് ഓൾമോസ്റ്റ് 6.7 to 13.3 mm എക്സ്റ്റേണൽ ഡയമീറ്റർ ഉള്ള ചെസ്റ്റ് ട്യൂബ്സ് ആയിരിക്കും അല്ലെങ്കിൽ യൂസ് ചെയ്യുന്നത്. ഓക്കെ, അപ്പൊ അതാണ് അതിന്റെ സൈസിനെ കുറിച്ച് പറയാനുള്ളത്. ഇനി ചെസ്റ്റ് ട്യൂബ് എങ്ങനെയാണ് നമുക്ക് ഇൻസേർട്ട് ചെയ്യുന്നത് നോക്കാം. അപ്പോൾ ചെസ്റ്റ് ട്യൂബ് ഇൻസേർട്ട് ചെയ്യാൻ തന്നെ പേഷ്യന്റ് നമ്മൾ ഏത് പൊസിഷനിൽ ഇരുത്തണം, അതാണ് വളരെ ആദ്യത്തെ ഇത്. അപ്പോൾ പേഷ്യന്റ് ഒന്നെങ്കിൽ നമുക്ക് ഇരുത്തിക്കൊണ്ട് ചെസ്റ്റ് ട്യൂബ് ഇൻസേർട്ട് ചെയ്യാം, അല്ലെങ്കിൽ കിടത്തിക്കൊണ്ട് ചെയ്യാം. കിടത്തിക്കൊണ്ട് ചെയ്യുമ്പോൾ അഫക്റ്റഡ് ആയിട്ടുള്ള സൈഡ് മേളിൽ വരുന്ന രീതിയിൽ വേണം പേഷ്യന്റിനെ കിടത്താനായിട്ട്. അപ്പം ആദ്യം എന്ത് ചെയ്യുന്നു, ഏരിയ നമ്മൾ ഒരു ആന്റിസെപ്റ്റിക് സൊല്യൂഷൻ ഉപയോഗിച്ചിട്ട് നമ്മൾ ക്ലീൻ ചെയ്യുന്നു. അതിനുശേഷം എന്ത് ചെയ്യുന്നു, ഒരു ലോക്കൽ ആനസ്തെറ്റിക് ഏജന്റ് ഇൻഫിൽട്രേറ്റ് ചെയ്യുന്നു. ഓക്കെ, അതിനുശേഷം ഒരു ചെറിയ ഇൻസിഷൻ ഇട്ടതിന് ശേഷം എന്ത് ചെയ്യുന്നു, ചെസ്റ്റ് ട്യൂബ്സ് പാസ് ചെയ്യാണ്, അല്ലെങ്കിൽ ഒന്നോ അതിലധികമോ ചെസ്റ്റ് ട്യൂബ്സ് ബേസ്ഡ് അപ്പോൾ കണ്ടീഷൻ ഓഫ് കണ്ടീഷൻ നമുക്ക് ഇൻസേർട്ട് ചെയ്യാം. ഇനി ചെസ്റ്റ് ട്യൂബ്സ് എവിടെയാണ് ഇൻസേർട്ട് ചെയ്യുന്നതിനെ കുറിച്ചാണ്. ഇതെല്ലാം വളരെ വളരെ ഇമ്പോർട്ടന്റ് ആണ്, കാരണം ഈ ഭാഗത്ത് നിന്ന് ധാരാളം ക്വസ്റ്റ്യൻസ് ചോദിച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പം നമ്മൾ ന്യൂമോതൊറാക്സ് ആണ് പേഷ്യന്റിനുള്ളതെങ്കിൽ, അതായത് എയർ ആണ് നമുക്ക് റിമൂവ് ചെയ്യണമെന്നുണ്ടെങ്കിൽ എന്തായിരിക്കും, കുറച്ച് പൊക്കത്തിലോട്ടായിരിക്കും നമ്മൾ ചെസ്റ്റ് ട്യൂബ്സ് ഇൻസേർട്ട് ചെയ്യേണ്ടത്. അത് സാധാരണയായിട്ട് സെക്കൻഡ് ഇന്റർകോസ്റ്റൽ സ്പേസിലാണ് നമ്മൾ എന്ത് ചെയ്യുക, ചെസ്റ്റ് ട്യൂബ് ഇൻസേർട്ട് ചെയ്ത് എയർ റിമൂവ് ചെയ്യുന്നത്. ഓക്കെ, ഇനി അത് ഒന്ന് ന്യൂമോതൊറാക്സ് റിലീവ് ചെയ്യാനായിട്ട്. അല്ലാതെ സാധാരണ രീതിയിൽ നമ്മൾ ബാക്കിയുള്ള കണ്ടീഷൻസിന് വേണ്ടിയിട്ടാണ് യൂസ് ചെയ്യുന്നതെങ്കിൽ പോസ്റ്റീരിയർ ഭാഗത്തോടുകൂടി, പോസ്റ്റീരിയർ അപ്രോച്ചിൽ 8th or 9th ഇന്റർകോസ്റ്റൽ സ്പേസിലാണ് നമ്മൾ കാത്തീറ്റർ ഇൻസേർട്ട് ചെയ്യുന്നത്. ഓക്കെ, 8th or 9th ഇന്റർകോസ്റ്റൽ സ്പേസ്. ഓക്കെ, ടു ഡ്രെയിൻ ഇത് ഫ്ലൂയിഡ് ആൻഡ് ബ്ലഡ്. പിന്നെ ഒരു സേഫ് സോൺ എന്ന് പറയാറുണ്ട്, ഒരു ഒരു റീജിയൻ, അതായത് ചെസ്റ്റിന്റെ ഒരു റീജിയൻ സേഫ് സോൺ എന്ന് പറയാറുണ്ട്, അതായത് ഇന്റർകോസ്റ്റൽ ഡ്രെയിനേജിന് വേണ്ടിയിട്ടുള്ള സേഫ് സോൺ. അതിന്റെ ബോർഡേഴ്സ് എന്ന് പറയുന്നത് എന്താ പറയുക, പെക്ടറാലിസ് മേജർ മസിലിന്റെ ലാറ്ററൽ ബോർഡർ, പിന്നെ ഒരു ആക്സിലയിൽ നിന്നൊരു ഹൊറിസോണ്ടൽ ലൈൻ വരച്ചാൽ എന്താ പറയുക, ഇൻഫീരിയർ ടു ദ ആക്സില, ഹൊറിസോണ്ടൽ ലൈൻ ഇൻഫീരിയർ ടു ദ ആക്സില. പിന്നെ ലാറ്റിസിമസ് ഡോർസി മസിൽസിന്റെ ആന്റീരിയർ ബോർഡർ, പിന്നെ നമ്മുടെ നിപ്പിളിന്റെ സുപ്പീരിയർ ആയിട്ടുള്ള ഒരു ഹൊറിസോണ്ടൽ ലൈൻ, ഇതൊക്കെ ഈ ഒരു ഏരിയയാണ് നമ്മൾ സേഫ് സോൺ എന്ന് പറയുന്നത്. ഒന്നുകൂടെ ഞാൻ റിപ്പീറ്റ് ചെയ്യാം, അതായത് പെക്ടറാലിസ് മേജർ മസിലിന്റെ ലാറ്ററൽ ബോർഡർ, പിന്നെ ആക്സിലയിൽ നിന്നുള്ള ഹൊറിസോണ്ടൽ ലൈൻ ഇൻഫീരിയർ ടു ദ ആക്സില, പിന്നെ ആന്റീരിയർ ബോർഡർ ഓഫ് ലാറ്റിസിമസ് ഡോർസി, ലാറ്റിസിമസ് ഡോർസിയുടെ ആന്റീരിയർ ബോർഡർ, പിന്നെ നിപ്പിളിന് സുപ്പീരിയർ ആയിട്ടുള്ള ഒരു ഹൊറിസോണ്ടൽ ലൈൻ, ഇതാണ് നമ്മുടെ ഐ സി ഡി ഇൻസെർഷനുള്ള സേഫ് സോൺ എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഇത് കൂടാതെ ഉള്ള വേറൊരു മെത്തേഡ് എന്ന് പറഞ്ഞാൽ നമ്മൾ ട്രൊക്കാർ ഉപയോഗിച്ച്, നിങ്ങൾ കണ്ടിട്ടുണ്ടാകും, ഒരു മെറ്റൽ പിൻ ലൈക്ക് സംഭവമാണ്. ഇത് സാധാരണ രീതിയിൽ റെക്കമെൻഡ് ചെയ്യാറില്ല. കാര്യം എന്താണെന്ന് വെച്ചാൽ ഇതൊരു മെറ്റാലിക് പോയിന്റഡ് ആയിട്ടുള്ള ഒരു ബാറാണ്. അപ്പം നമ്മൾ ഇതൊരു അതൊരു ഗൈഡ് വയർ പോലെ യൂസ് ചെയ്യുന്നതാണ്. അപ്പം ഇത് ചെയ്തു കഴിഞ്ഞാൽ സാധാരണയായിട്ട് എന്താണ്, ഇയാട്രോജെനിക് ലങ് ഇഞ്ചുറി ഉണ്ടാകും, കാരണം ചിലപ്പോൾ ലങ് ഇഞ്ചുറിയിലോട്ട് പോകാം. അപ്പോൾ അതുകൊണ്ട് ട്രൊക്കാർ ഉപയോഗിച്ചിട്ടുള്ള ഐ സി ഡി ഇൻസേർഷൻസ് റെക്കമെൻഡ് ചെയ്യുന്നില്ല, പക്ഷേ ഒത്തിരി ഹോസ്പിറ്റൽസിൽ ഇപ്പോഴും ഇത് തന്നെ ഫോളോ ചെയ്യാറുണ്ട്. ഓക്കെ, അപ്പോൾ ഇനിയിപ്പോൾ എന്താ ചെയ്യുക? അപ്പോൾ നമ്മൾ സൈറ്റ് കണ്ടുപിടിച്ചു, സൈറ്റ് കണ്ടുപിടിച്ചതിന് ശേഷം നമ്മൾ ഇൻസിഷൻ ഇടുക, അല്ലെങ്കിൽ ട്രൊക്കാർ ഉപയോഗിച്ച് അഡ്വാൻസ് ചെയ്യുന്നു, ചെസ്റ്റ് ട്യൂബ് ഇൻസേർട്ട് ചെയ്യുന്നു. ഓക്കെ, അതിനുശേഷം ട്യൂബ്സിനെ എന്ത് ചെയ്യുക, ചെസ്റ്റ് ഹോളിൽ നമ്മൾ സ്യൂച്ചർ ചെയ്ത് വെക്കുക. പിന്നെ അതിനുശേഷം പങ്ക്ചർ ചെയ്ത ഭാഗത്തായിട്ടൊരു ആന്റിസെപ്റ്റിക് ഡ്രസ്സിങ് കൊടുക്കുക. പിന്നെ നമ്മൾ ഇൻസേർട്ട് ചെയ്യുന്ന സമയത്ത് ട്യൂബ് ക്ലാംപ്ഡ് ആയിരിക്കണം. ഓക്കെ, സോ ആ
ട്യൂബ് കറക്റ്റ് പൊസിഷനിൽ എത്തിക്കഴിഞ്ഞാൽ, അതായത് പ്ലൂറൽ സ്പേസിൽ എത്തിക്കഴിഞ്ഞാൽ എന്താ പറയുക, ഒരു ഡ്രൈനേജ് ട്യൂബിങ്സിലൂടെ കണക്ട് ചെയ്ത് നമ്മൾ അതിന്റെ മൂന്ന് ജാറുകളുണ്ട്, അതിനെ കുറിച്ച് ഞാൻ എക്സ്പ്ലെയിൻ ചെയ്യാം. അതിനുശേഷം എന്ത് ചെയ്യുക, ക്ലാമ്പ് നമ്മൾ റിമൂവ് ചെയ്യുക. ഓക്കെ, അപ്പോൾ രണ്ട് ട്യൂബുകളാണ് ഇപ്പോൾ പേഷ്യന്റ് ഇട്ടിരിക്കുന്നതെങ്കിൽ ആ രണ്ട് ട്യൂബും സെപ്പറേറ്റ് ആയിട്ടുള്ള കണക്ഷൻ സിസ്റ്റത്തിലോട്ട് വേണം കണക്ട് ചെയ്യാനായിട്ട്. ഓക്കെ, പിന്നെ ഇത് എങ്ങനെയാണ് നമ്മൾ ഒരു ICD ഇൻസേർട്ട് ചെയ്ത് കഴിഞ്ഞാൽ അത് പൊസിഷനിലാണെന്ന് എങ്ങനെയാണ് ഐഡന്റിഫൈ ചെയ്യുന്നത്, അതിന്റെ ഡെഫിനിറ്റീവ് ഡയഗ്നോസിസ് എന്ന് പറയുന്നത് ഒരു ചെസ്റ്റ് എക്സ്റേ എടുത്ത് നോക്കുക എന്നുള്ളതാണ്. ചെസ്റ്റ് റേഡിയോഗ്രാഫ് ആണ് നമ്മൾ കറക്റ്റ് ലൊക്കേഷൻ ഓഫ് ദി ബ്രെയിൻ കണ്ടുപിടിക്കാനായിട്ട് ഉപയോഗിക്കുന്നത്. ഓക്കെ, അപ്പം ഇതാണ് നമ്മുടെ എന്താ നമ്മൾ ഇൻസേർട്ട് ചെയ്യുന്ന രീതിയെ കുറിച്ച് പറയാനുള്ളത്. ഓക്കെ, അപ്പൊ ഇത്രയും നേരം നമ്മൾ എന്താണ് ചെസ്റ്റ് ട്യൂബ് എന്ന് പറഞ്ഞു, അതിന്റെ പർപ്പസിനെ കുറിച്ച് എന്താണെന്ന് വെച്ചാൽ എക്സ്പ്ലെയിൻ ചെയ്തു, പിന്നെ നമ്മൾ കോൺട്രാ ഇൻഡിക്കേഷൻസ് എന്തൊക്കെയാന്ന് പറഞ്ഞു, സൈസ് എന്തൊക്കെയാന്ന് പറഞ്ഞു, നമ്മൾ ഇൻസേർട്ട് ചെയ്യുന്ന പ്രൊസീജിയർ പറഞ്ഞു. ഇനി നമ്മൾ അടുത്ത എക്സ്പ്ലെയിൻ ചെയ്യാൻ പോകുന്നത് ഈ ഡ്രെയിനേജ് സിസ്റ്റത്തിനെ കുറിച്ചാണ്. അപ്പം നമ്മൾ ബുക്കുകളിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് എപ്പോഴും കാണാൻ കഴിയുക, സാധാരണയായിട്ട് നമുക്ക് PSC കളിലും എല്ലാം എക്സാമിന് ക്വസ്റ്റ്യൻസ് വരിക ഒരു 3-jar സിസ്റ്റത്തിനെ കുറിച്ചാണ്, 3 jar ICDനെ കുറിച്ചാണ്. പക്ഷേ പല ഹോസ്പിറ്റൽസിനും ഇപ്പോൾ നമ്മൾ ഫോളോ ചെയ്യുന്നത്, നമ്മൾ കണ്ടുവരുന്നത് പേഷ്യൻസിനെ കോമൺ ആയിട്ട് യൂസ് ചെയ്ത് 1-jar സിസ്റ്റമാണ്. ഓക്കെ, അപ്പം നമുക്ക് രണ്ടിനെ കുറിച്ചും ജസ്റ്റ് ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്യാം. പക്ഷെ എന്നാലും കൂടുതൽ നമുക്ക് എക്സാം പോയിന്റ് ഓഫ് വ്യൂവിൽ നമുക്ക് ചോദിക്കുന്നത് 3-jar സിസ്റ്റമാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് അത് എന്താണെന്നുള്ളത് നോക്കാം. പിന്നെ ഏത് സിസ്റ്റമാണെങ്കിലും ഇതിന്റെ കെയർ ഓൾമോസ്റ്റ് സെയിം അല്ല, സെയിം തന്നെയാണ്. അതാണ് നമ്മൾ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത്. ഓക്കെ, ഇനി അത് നോക്കാം. അപ്പോൾ നമുക്ക് ഈ ഇന്റർകോസ്റ്റൽ ഡ്രെയിനേജ് സിസ്റ്റംസിനെ കുറിച്ച് പഠിക്കുന്നതിന് മുമ്പായിട്ട് ഇതിന്റെ മെക്കാനിസംസ് എങ്ങനെയാണെന്ന് നോക്കാം. മെക്കാനിസം ജസ്റ്റ് സിമ്പിളായിട്ട് എക്സ്പ്ലെയിൻ ചെയ്യാം. അപ്പോൾ ഈ മെക്കാനിസം നമുക്ക് മനസ്സിലായി കഴിഞ്ഞാൽ ഈ സിസ്റ്റം നമുക്ക് എക്സ്പ്ലെയിൻ ചെയ്യാണ്ട് കുറച്ചും കൂടി എളുപ്പമായിരിക്കും. അപ്പം നമുക്കറിയാം എയർ ഫ്ലോ, ഈ മെക്കാനിസത്തിനകത്ത് ഞാൻ വെറും 4 പോയിന്റാണ് പറയുന്നത്. ഇത് 4 ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. ഓക്കെ, പിന്നെ അത് എയർ ഫ്ലോയെ റെഗുലേറ്റ് ചെയ്യുന്ന അല്ലെങ്കിൽ ഗവേൺ ചെയ്യുന്ന എന്താണ്, ഇൻട്രാ പ്ലൂറൽ പ്രഷറാണ്. ഓക്കെ, പ്ലൂറൽ സ്പേസിലുള്ള പ്രഷറിനെ ബേസ് ചെയ്തിട്ടായിരിക്കും എയർ ഫ്ലോയുടെ നടക്കുക. അപ്പം എന്താ പറ്റുക, നമ്മൾ ഇൻസ്പിറേഷന്റെ സമയത്ത് എന്താ സംഭവിക്കുന്നത്, ഇൻസ്പിറേഷന്റെ സമയത്ത് എന്ത് പ്രഷർ ഉണ്ടാകുന്നത്, നെഗറ്റീവ് പ്രഷർ ഉണ്ടാകുന്നു. അപ്പം നെഗറ്റീവ് പ്രഷർ ഇൻസ്പിറേഷന്റെ സമയത്ത് ഉണ്ടാകുന്നതുകൊണ്ട് എന്ത് പറ്റുന്നു, ഈ വാട്ടർ ലെവലിൽ ചെറിയ റൈസ് ഉണ്ടാകുന്നു. അതായത് നമ്മൾ ആ ചേമ്പേഴ്സിനെ കുറിച്ച് പഠിക്കും, ചേമ്പറിനകത്തുള്ള വാട്ടർ ലെവലിന് എന്ത് പറ്റും, ചെറിയൊരു സ്ലൈറ്റ് അത് ഇൻക്രീസ് ചെയ്യും. ഇതൊരു ക്വസ്റ്റ്യൻ സാധാരണ ചോദിക്കാറുള്ളതാണ്, ഇൻസ്പിറേഷന്റെ സമയത്ത് എന്താ പറ്റുക, ഈ വാട്ടർ ചേമ്പറിനകത്തുള്ള വാട്ടറിന്റെ ലെവല് സ്ലൈറ്റ്ലി കൂടാം. ഓക്കെ, അപ്പം എക്സ്പ്രേഷന്റെ സമയത്ത് എന്താ സംഭവിക്കുന്നത്, എക്സ്പ്രേഷന്റെ സമയത്ത് പോസിറ്റീവ് പ്രഷറാണ് ഉണ്ടാകുന്നത്. അപ്പോൾ പോസിറ്റീവ് പ്രഷർ എക്സ്പ്രേഷന്റെ സമയത്ത് ഉണ്ടാകുമ്പോൾ എന്ത് പറ്റും, നമ്മുടെ പ്ലൂറൽ സ്പേസിലുള്ള എയറും ഫ്ലൂയിഡും എന്ത് ചെയ്യുന്നു, ഫ്ലൂറൽ സ്പേസിൽ നിന്ന് ട്യൂബ് വഴി ഈ കളക്ഷൻ ബോട്ടിലിട്ടേക്ക് വരുന്നു. ഓക്കെ, ഇതാണ് നമ്മൾ പറയുന്ന മൂന്നാമത്തെ പ്രിൻസിപ്പൾ. ഓക്കെ, ആദ്യത്തെ പ്രിൻസിപ്പൾ മെക്കാനിസം പറഞ്ഞത് എയർ ഫ്ലോനെ ഇത് റെഗുലേറ്റ് ചെയ്യുന്നത് നമ്മുടെ പ്ലൂറൽ സ്പേസിലുള്ള പ്രഷറിനെ വെച്ചിട്ടാണ്, ഇൻട്രാ പ്ലൂറൽ പ്രഷർ വെച്ചിട്ടാണ്. അപ്പോൾ ഇൻസ്പിറേഷന്റെ സമയത്തുണ്ടാകുന്ന നെഗറ്റീവ് പ്രഷർ എന്ത് ചെയ്യുന്നു, വാട്ടർ ലെവലിനെ സ്ലൈറ്റ്ലി ഇൻക്രീസ് ചെയ്യുന്നു. എക്സ്പിറേഷന്റെ സമയത്തുള്ള പോസിറ്റീവ് പ്രഷർ എന്ത് ചെയ്യുന്നു, ഈ പ്ലൂറൽ സ്പേസിനകത്തുള്ള എയറിനെയും ഫ്ലൂയിഡിനെയും എന്ത് ചെയ്യുന്നു, തള്ളി പുറത്തോട്ട് അത് ട്യൂബ് വഴി കളക്ഷൻ ചേമ്പറിലോട്ട് പോകുന്നു. അപ്പം എന്ത് പറ്റും, എയർ ബബ്ലിംഗ് ഉണ്ടാവും അല്ലെ, എയർ ബബ്ലിംഗ് ഔട്ട് ഓഫ് ദി ട്യൂബ് ഇൻ ടു ദ അണ്ടർ വാട്ടർ സീൽ. നമ്മൾ ആ ചേമ്പറിനെ കുറിച്ച് നമ്മൾ പറയുമ്പോൾ ഇത് കൃത്യമായിട്ട് നിങ്ങൾക്ക് മനസ്സിലാവും, നമ്മുടെ ചേമ്പറിനകത്തുള്ള വാട്ടറിനകത്ത് ബബ്ലിംഗ് നമുക്ക് കാണാൻ പറ്റുന്നു. പിന്നെ ഗ്രാവിറ്റിയുടെ ഫലമായിട്ട് എന്ത് ചെയ്യുന്നു, ഫ്ലൂയിഡ് ഡ്രെയിൻ ചെയ്യുകയും ചെയ്യുന്നു. ഇതാണ് ഇതിന്റെ മെക്കാനിസം എന്ന് പറയുന്നത്. ഓക്കെ, അപ്പം ഈ മെക്കാനിസം ഞാൻ ഒന്നുകൂടെ നിങ്ങൾക്ക് റിപ്പീറ്റ് ചെയ്ത് പറയാം. നമ്മൾ സിസ്റ്റത്തിനെ കുറിച്ച് പറഞ്ഞു കഴിയുമ്പോൾ ഇത് ഒന്നുകൂടെ നിങ്ങൾക്ക് വ്യക്തമാകുന്നതാണ്. അപ്പം നമുക്ക് എന്താ പറയുക, മോസ്റ്റ് പ്ലൂറൽ ഡ്രെയിനേജ് സിസ്റ്റംസ് എന്ന് പറയുന്നത് 3 compartment സിസ്റ്റമാണ്. ഞാൻ നേരത്തെ പറയുന്നുണ്ടായല്ലോ, അതായത് നമുക്ക് സിംഗിൾ കമ്പാർട്ട്മെന്റ് ഉണ്ട്, ഡബിൾ കമ്പാർട്ട്മെന്റ് ഉണ്ട്, 3 compartment ഉണ്ട്. അപ്പം ഇതിൽ നിന്ന് 3 compartmentനെ വെച്ചിട്ടുള്ള ക്വസ്റ്റ്യൻസും കണ്ടുവരാറുണ്ട്, ഒപ്പം തന്നെ ഡബിൾ സിസ്റ്റവും സിംഗിൾ സിസ്റ്റവും നമുക്ക് കണ്ടുവരാറുണ്ട്. അപ്പോൾ നമുക്കത് മൂന്നും ജസ്റ്റ് ചെറുതായിട്ടൊന്ന് എക്സ്പ്ലെയിൻ ചെയ്യാം. അപ്പോൾ ആദ്യം പറയുന്നത് 3 compartment സിസ്റ്റത്തിനെ കുറിച്ചാണ്. ഓക്കെ, അതിനകത്ത് ഫസ്റ്റ് ചേമ്പറിനെ പറയുന്ന പേരാണ് കളക്ഷൻ ചേമ്പർ എന്ന് പറയുന്നത്. കളക്ഷൻ ചേമ്പർ, അപ്പോൾ ഇതെന്ത് ചെയ്യുന്നു, ഈ കളക്ഷൻ ചേമ്പറിൽ നമ്മളിപ്പോൾ ഇൻസേർട്ട് ചെയ്ത കാര്യങ്ങളൊക്കെ നമ്മൾ ഓൾറെഡി എക്സ്പ്ലെയിൻ ചെയ്ത് കഴിഞ്ഞു. പേഷ്യന്റ് നമ്മൾ കണക്ട് ചെയ്തിരിക്കുന്ന ചേമ്പറിന് എന്ത് ചെയ്യുന്നു, ഫ്ലൂയിഡും എയറും വരുന്നു. ഈ ഫ്ലൂയിഡും എയറിനെ എന്ത് ചെയ്യുന്നു, ആദ്യം കളക്ട് ചെയ്യുന്ന ചേമ്പറാണ് കളക്ഷൻ ചേമ്പർ എന്ന് പറയുന്നത്. അപ്പോൾ ഈ കളക്ഷൻ ചേമ്പറിൽ ഫ്ലൂയിഡും എയറും നമ്മൾ ചെസ്റ്റ് ക്യാവിറ്റിയിൽ നിന്നും കളക്ട് ചെയ്യുന്നു. അപ്പോൾ ഈ ഇതിനകത്ത് എന്ത് പറ്റും, ഫ്ലൂയിഡ് കളക്ഷൻ ചേമ്പറിൽ ഗ്രാവിറ്റി കൊണ്ട് എന്ത് ചെയ്യുന്നു, ഫ്ലൂയിഡ് വന്ന് ഈ കളക്ഷൻ ചേമ്പറിൽ കിടക്കുകയും ഫ്ലൂയിഡ് ഇവിടെ വരുന്ന എയർ എന്ത് ചെയ്യും, എയർ 2nd compartmentലോട്ട് അടുത്ത ഒരു ട്യൂബ് വഴി പോകുന്നു. ഓക്കെ, ക്ലിയർ ആയല്ലോ. അപ്പം കളക്ഷൻ ചേമ്പറിൽ ഫ്ലൂയിഡും എയറിനെയും ആദ്യം കളക്ട് ചെയ്യുന്നു, ഇതിൽ നിന്ന് ഫ്ലൂയിഡ് താഴത്തോട്ട് തന്നെ നിൽക്കുന്നു, ഒപ്പം
ഫ്ലൂയിഡ് താഴത്തോട്ട് പോകുന്നു, എയർ എന്ത് ചെയ്യുന്നു അടുത്ത ചേമ്പറിലോട്ട് പോകുന്നു. അപ്പം സെക്കൻഡ് കമ്പാർട്ട്മെന്റ് എന്താണ്? സെക്കൻഡ് കമ്പാർട്ട്മെന്റ് പറയുന്ന പേരാണ് വാട്ടർ സീൽ ചേമ്പർ എന്ന് പറയുന്നത്. സെക്കൻഡ് കമ്പാർട്ട്മെന്റ് എന്ന് പറയുന്നത് വാട്ടർ സീൽ ചേമ്പർ ആണ്. ഇതിനകത്ത് എന്താ പ്രത്യേകത എന്ന് വെച്ചാൽ, വാട്ടർ സീൽ ചേമ്പർ എന്ന് പറയുമ്പോൾ ഇതിൽ 2 സെന്റിമീറ്റർ വാട്ടർ ഉണ്ടാകും. ഇത് ഇമ്പോർട്ടന്റ് ആണ്. 2 സെന്റിമീറ്റർ വാട്ടർ ഉണ്ടാകും. ഇത് ഈ വാട്ടർ എന്ന് പറയുന്ന ഒരു വൺ വേ വാൽവ് പോലെയാണ് ഫംഗ്ഷൻ ചെയ്യുന്നത്. ഓക്കെ, ഈ വാട്ടർ എന്ന് പറയുന്നത് വൺ വേ വാൽവ് പോലെയാണ് ഫംഗ്ഷൻ ചെയ്യുന്നത്. കാരണം എന്താണ്? ഈ വാട്ടറിനുള്ളിലായിരിക്കും ഈ വരുന്ന ട്യൂബ്, അതായത് ആദ്യത്തെ ഇതിനകത്ത് നിന്ന് വരുന്ന കളക്ട് ചെയ്യുന്ന ഒരു ട്യൂബ് ഈ വാട്ടറിൽ ഇമ്മേഴ്സ്ഡ് ആയിട്ട് ഇരിക്കുന്നത്. അപ്പൊ എന്ത് പറ്റും? ഇവിടുന്ന് വരുന്ന ഫ്ലൂയിഡ് ഈ വാട്ടറിൽ വന്ന് എന്ത് ചെയ്യുന്നു? ബബിൾ ചെയ്യുന്നു. അപ്പം ഇത് ഒരു വൺ വേ വാൽവ് ആയിട്ട് ആക്ട് ചെയ്യാനുള്ള കാര്യം എന്താണ്? ഇതിൽ നിന്ന് തിരിച്ചൊരു ബാക്ക് ഫ്ലോ എന്താണെങ്കിലും എയർ തിരിച്ച് അടുത്ത നമ്മൾ പറഞ്ഞ ആദ്യത്തെ ചേമ്പറിലോട്ട് പോകുന്നില്ല. അപ്പം രണ്ടാമത്തെ ചേമ്പറിൽ എന്ത് പറ്റുന്നു? ഈ എയർ വന്ന് കളക്ട് ചെയ്യുന്നു. അത് ഈ വാട്ടർ സീലിനടിയിലോട്ടുള്ള ട്യൂബ് നമ്മൾ ഇമ്മേഴ്സ് ചെയ്ത് വെച്ചിരിക്കുന്നതുകൊണ്ട് എയർ വാട്ടറിനടിയിലോട്ട് വന്ന് ബബിൾ ചെയ്ത് വെളിയിലോട്ട് വരുന്നു. ഓക്കെ, മനസ്സിലായല്ലോ. അപ്പം ഇവിടെ വാട്ടർ എന്ന് പറയുന്ന ഒരു വാൽവ് സിസ്റ്റം പോലെ പ്രവർത്തിക്കുകയാണ്. ഓക്കെ, അപ്പോ ഈ സെക്കൻഡ് ട്യൂബിൽ നിന്നുണ്ടായ വാട്ടർ എന്ത് ചെയ്യുന്നു? മൂന്നാമത്തെ ചേമ്പറിലോട്ട് പോകുന്നു. മൂന്നാമത്തെ ചേമ്പറിന് പറയുന്ന പേരാണ് സക്ഷൻ ചേമ്പർ എന്ന് പറയുന്നത്. ഓക്കെ, മൂന്നാമത്തെ ചേമ്പറിന് പറയുന്ന പേരാണ് സക്ഷൻ ചേമ്പർ എന്ന് പറയുന്നത്. അപ്പം ഇതിനകത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു ടേമുണ്ട്, ടിഡലിംഗ്. ടിഡലിംഗ് എന്ന് പറയും. ഓക്കെ, എന്താണ് ടിഡലിംഗ്? അതായത് നമ്മൾ ഈ പറഞ്ഞല്ലേ, ഈ വാട്ടർ നമ്മൾ എന്താ പറയുക, എയർ വന്ന് കളക്ട് ചെയ്ത് ഈ വെള്ളത്തിനകത്തോട്ടിരിക്കുന്ന ട്യൂബിനകത്തോട്ട് വന്നു കഴിയുമ്പോൾ അവിടെ നിന്നൊരു ബബ്ലിംഗ് ഉണ്ടാകുന്നു. ഓക്കെ, അപ്പോൾ എന്ത് ചെയ്യുന്നു? വാട്ടറിന്റെ ഒരു ചെറിയൊരു വേരിയേഷൻ ഉണ്ടാകുന്നു. നമുക്കൊരു വേവ് പോലെ അതിനകത്ത് കാണാൻ പറ്റുന്നു, ബബ്ലിങ്സ് കാണാൻ പറ്റുന്നു. അപ്പോൾ ഇതിനാണ് നമ്മൾ ടിഡലിംഗ് എന്ന് പറയുന്നത്. അപ്പോൾ ടിഡലിംഗ് എന്ന് പറയുന്നത് നോർമലാണ്. ഓക്കെ, അത് ഈ ഒരു ഫ്ലക്ച്വേഷൻസ് ടിഡലിംഗ് ഉണ്ടാകും, അത് നമ്മൾ നോർമലാണ്. ഇനി ടിഡലിംഗ് കണ്ടില്ല എന്നുണ്ടെങ്കിൽ അതിനർത്ഥം എന്താണ്? ലങ്സ് റീ എക്സ്പാൻഡ് ആയി, അതായത് ലങ്സ് ഉണ്ടെങ്കിൽ ലങ്സ് റീ എക്സ്പാൻഡ് ആയി നോർമലായിട്ട് ഫംഗ്ഷൻ ചെയ്യുന്നു, അല്ലെങ്കിൽ എന്താണ്, എന്തോ ഒരു കിങ്കോ ഒബ്സ്ട്രക്ഷനോ ഉണ്ട്, അതാണ് അതിനെ സൂചിപ്പിക്കുന്നത്. ഓക്കെ, അപ്പോൾ ടിഡലിംഗ് കാണണം. ഓക്കെ, അപ്പം ഇപ്പൊ നമ്മൾ ഇനി പറയാൻ പോകുന്നത് മൂന്നാമത്തെ കമ്പാർട്ട്മെന്റിനെ കുറിച്ചാണ്. അപ്പൊ മൂന്നാമത്തെ കമ്പാർട്ട്മെന്റിന് പറയുന്ന പേരാണ് സക്ഷൻ കൺട്രോൾ ചേമ്പർ എന്ന് പറയുന്നത്. അതായത് ഇവിടെ നമ്മളൊരു ചെറിയ ഒരു നെഗറ്റീവ് പ്രഷർ കൊടുത്തിട്ട് എയറിനെ സക്കിയാണ് ചെയ്യുന്നത്. അപ്പൊ ഇതിനകത്തെന്ന് പറയുന്നത് എന്താ, ഒരു ട്യൂബിങ്സ് ഉണ്ടാകും. അതിനകത്ത് ഈ ഈ ചേമ്പറിനകത്ത് ഒരു 20 സെന്റിമീറ്റർ വാട്ടർ എന്താണേലും ഉണ്ടാവും. ഓക്കെ, അപ്പം ഒരു എക്സ്ട്രാ ഒരു ട്യൂബിങ്സ് കൂടെ ഉണ്ടാവും. അത് അറ്റ്മോസ്ഫിയറിക് എയറിനെ ഡ്രോ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു ട്യൂബും കൂടെ എക്സ്ട്രാ ഇതിലുണ്ടാകും. ഇതിലൂടെ നമ്മൾ എറൌണ്ട് ഒരു -20 സെന്റിമീറ്റേഴ്സ് ഓഫ് വാട്ടർ നെഗറ്റീവ് പ്രഷർ, അല്ലെങ്കിൽ നമ്മൾ സക്ഷൻ ഇവിടെ കൊടുക്കുന്നുണ്ട്. 20 സെന്റിമീറ്റർ വാട്ടർ അഥവാ 3 to 5 kPa, ഇത്രയാണ് നമ്മൾ സക്ഷൻ പ്രഷർ കൊടുക്കുന്നത്. ഈ സക്ഷൻ കൊടുത്തുകൊണ്ട് നമ്മൾ എയറിനെ സക്ക് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് എടുക്കുന്ന ഒരു സിസ്റ്റമാണ്. അപ്പോൾ ഇത് സാധാരണയായിട്ട് നമ്മൾ ഒരു ഹോസ്പിറ്റൽ സെറ്റിംഗ്സിൽ കാണാറില്ല, പക്ഷെ എന്നാലും മനസ്സിലാക്കിയിരിക്കുക. അപ്പം മൂന്നാമത്തെ ചേമ്പർ എന്ന് പറഞ്ഞാണ് സക്ഷൻ ചേമ്പർ, ഇത് മനസ്സിലാക്കിയിരിക്കുക. അപ്പോൾ ഒന്നാമത്തെ ചേമ്പർ കളക്ഷൻ ചേമ്പർ, അവിടെ ഫ്ലൂയിഡും എയറും വരുന്നു, ഫ്ലൂയിഡ് ഗ്രാവിറ്റി കൊണ്ട് ഡ്രെയിൻ ചെയ്ത് താഴെ കിടക്കുന്നു, എയർ അടുത്തൊരു ചേമ്പറിൽ 2 സെന്റിമീറ്റർ വെള്ളമുള്ള അടുത്ത ചേമ്പറിലോട്ട് പോകുന്നു, അതിനാണ് വാട്ടർ സീൽ ചേമ്പർ എന്ന് പറയുന്നത്. അവിടെ നിന്നും എയർ പിന്നെ അങ്ങോട്ടേക്ക് പോകുന്നു, ബബിൾ ചെയ്ത് പുറത്തോട്ട് വരുന്ന എയർ നേരെ അടുത്ത സക്ഷൻ ചേമ്പറിലോട്ട് പോയി അവിടെ നിന്ന് സക്ഷൻ ചെയ്ത് എന്താണെന്ന് പോകുന്നു. ഓക്കെ, അപ്പൊ ഇതാണ് ഇതിനകത്തുള്ളത്. അപ്പൊ ഇതിനകത്ത് സക്ഷൻ ഒന്ന് ഓർത്തിരിക്കുക, -20 സെന്റിമീറ്റേഴ്സ് ഓഫ് വാട്ടർ അല്ലെങ്കിൽ 3 to 5 kPa പ്രഷറാണ് ഇവിടെ കൊടുക്കുന്നത്. ഓക്കെ, അപ്പം ഇതാണ് എന്ത് നമ്മൾ പറയാനുള്ള ആദ്യത്തെ ഡബിൾ വാട്ടർ അല്ലെ 3 ചേമ്പർ സിസ്റ്റം എന്ന് പറയുന്നത്. ഇനി അടുത്തൊരു സിസ്റ്റമാണ് സിംഗിൾ ചേമ്പർ സിസ്റ്റം. ഓക്കെ, അടുത്തൊരു പ്രധാന നമ്മൾ സാധാരണ കണ്ടുവരുന്ന ഒരു സിസ്റ്റമാണ് സിംഗിൾ ബോട്ടിൽ സിസ്റ്റം. അപ്പം സിംഗിൾ ബോട്ടിൽ സിസ്റ്റം എന്ന് പറയുന്നതാണ് സിംപ്ലസ്റ്റ് ഫോം ഓഫ് ഇന്റർകോസ്റ്റൽ ഡ്രെയിനേജ് എന്ന് പറയുന്നത്. നമ്മൾ സാധാരണ ഹോസ്പിറ്റൽ സെറ്റിംഗ്സിൽ നമ്മൾ യൂസ് ചെയ്യാറുള്ളത് ഇതാണ്. ഇതിനകത്തെന്ന് പറയുമ്പോൾ നത്തിങ്, നമ്മൾ ഇൻസെർട്ട് ചെയ്ത ട്യൂബിൽ നിന്നും എയറിനെയും കളക്ട് ചെയ്യുന്നു, ഫ്ലൂയിഡിനെയും കണക്ട് ചെയ്യുന്നു. ഇതിനകത്ത് നമ്മൾ എന്തായാലും ഒരു വാട്ടർ സീൽ ഉണ്ടാകും, ഒരു വാട്ടർ കളക്ഷൻ ഉണ്ടാകും. അപ്പം അതിനകത്തോട്ട് എന്ത് പറ്റും? ഫ്ലൂയിഡ് താഴത്ത് വന്ന് കിടക്കുകയും ചെയ്യും, ഈ ബബിൾ ചെയ്ത് എയർ പുറത്തുകൂടെ ഒരു ഔട്ട്ലെറ്റിലൂടെ എയർ പോവുകയും ചെയ്യുന്നു. അതാണ് സിംഗിൾ ബോട്ടിൽ സിസ്റ്റം. ഇനി ഡബിൾ ബോട്ടിൽ സിസ്റ്റം എന്ന് പറയുമ്പോഴത്തേക്കും സക്ഷൻ ഇല്ലാതെ പ്രവർത്തിക്കുന്ന സിസ്റ്റം, അതായത് 2 ബോട്ടിൽ സിസ്റ്റമാണ് ഉണ്ടാകുക. ആദ്യത്തെ ബോട്ടിലിനകത്തോട്ട് വന്ന് എയറും ഫ്ലൂയിഡും കളക്ട് ചെയ്യുന്നു, രണ്ടാമത്തെ ബോട്ടിലേക്ക് ഫ്ലൂയിഡ് ഒന്നാമത്തെ ബോട്ടിൽ കളക്ട് ചെയ്യും, എയർ രണ്ടാമത്തെ ബോട്ടിലോട്ട് വന്ന് പുറത്തോട്ട് തള്ളപ്പെടുകയും ചെയ്യുന്നു. അപ്പൊ ഇതാണ് 3 സിസ്റ്റംസിനെ കുറിച്ച് നമുക്ക് പറയാനുള്ളത്. പിന്നെ ഒരു സ്മോൾ ചെസ്റ്റ് ട്യൂബ് എന്ന് പറഞ്ഞിട്ടൊരു കാര്യം കൂടെ ജസ്റ്റ് ഒരു നിങ്ങളുടെ ഇൻഫർമേഷനിലേക്ക് പറയാണ്. അതിനെ പറയുന്ന വേറൊരു പേര് എന്ന് പറയുന്നത് പിക്ടെയിൽ കത്തീറ്റേഴ്സ് എന്നാണ്. ഓക്കെ, പിക്ടെയിൽ കത്തീറ്റേഴ്സ് എന്നാണ് പറയുന്നത്. അതിന്റെ പിഗ് ടെയിൽ, എന്താണ് പിഗ് ടെയിൽ എന്ന് പറയാൻ കാര്യം എന്ന് വെച്ചാൽ അതിന്റെ അറ്റം ഓൾമോസ്റ്റ് ഇങ്ങനെ കർവ്ഡ് ആയിട്ടാണ് ഇരിക്കുന്നത്. ഇത് ട്രോമ കുറയ്ക്കും. ഈ ഒരു കത്തീറ്റേഴ്സിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ലെസ് ട്രോമാറ്റിക് ആയിരിക്കും,
അതുകൊണ്ട് കുറെ കൂടെ സേഫാണ്. ഓക്കെ, അതാണ് പിക്ടെയിൽ കത്തീറ്റേഴ്സ് അഥവാ സ്മോൾ ചെസ്റ്റ് ട്യൂബ്സ് എന്ന് നമ്മൾ പറയുന്നത്. ഓക്കെ, അപ്പൊ ഇത്രയാണ് ഇപ്പം ഇനി മെക്കാനിസം പറഞ്ഞത് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമല്ലോ. അപ്പൊ ഇതിനകത്ത് ഈ പ്രഷർ വേരിയൻസ്, അതായത് നമ്മുടെ പ്ലൂറൽ ക്യാവിറ്റിയിലുള്ള പ്രഷറിന്റെ വേരിയേഷൻസിനനുസരിച്ചിട്ടായിരിക്കും എയർ ഫ്ലോ ഉണ്ടാകുക. ഇൻസ്പിറേഷന്റെ സമയത്ത് വാട്ടർ ഇതിനകത്തൊരു റൈസ് ഉണ്ടാകും, എക്സ്പിറേഷന്റെ സമയത്ത് എന്താ പറയുക പോസിറ്റീവ് പ്രഷറാണ് ഉണ്ടാകുന്നത്. ആ സമയത്ത് എന്ത് പറ്റും, ഫ്ലൂയിഡും എയറും എല്ലാം കൂടെ നമ്മുടെ ചേമ്പറിലോട്ട് കളക്ട് ചെയ്യുന്നു. ഇതിനകത്ത് ഫ്ലൂയിഡ് വരുന്ന ഗ്രാവിറ്റി വെച്ചിട്ടാണ് എയർ പിന്നെ അതിനുശേഷം നമ്മൾ അടുത്ത ചേമ്പറിലോട്ട് പോയി ഡിസ്കാർഡ് ചെയ്യപ്പെടുന്നു. ഓക്കെ, ഇപ്പൊ ഇതാണ് ഇതിന്റെ മെക്കാനിസംസ് എന്ന് പറയുന്നത്. ഓക്കെ, ഇനി നമുക്ക് എക്സ്പ്ലെയിൻ ചെയ്യാനുള്ളത് ഇതിന്റെ ഗൈഡ് ലൈൻസ് എന്താണ്. നമ്മൾ പേഷ്യൻസ് ഐ സി ഡിയിലുള്ള പേഷ്യൻസിനെ കെയർ ചെയ്യുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്, ഇത് വളരെ വളരെ ഇമ്പോർട്ടന്റ് ആണ്. അപ്പം ഒന്നാമത്തെ പോയിന്റ് ആയിട്ട് പറയുന്നത് ട്യൂബിങ്സ് എപ്പോഴും നമ്മൾ എന്താ ചെയ്യുക, സ്ട്രെയിറ്റ് ആയിട്ട് തന്നെ വെക്കുക, സ്ട്രെയിറ്റ് ആയിട്ട് തന്നെ വെക്കുക. മാക്സിമം എന്താ പറയുക ചുരുണ്ട് കൂടിയിരിക്കാനോ അല്ലെങ്കിൽ ഒന്നിന് മേളിലൊന്ന്, ഇപ്പൊ രണ്ട് ചെസ്റ്റ് ട്യൂബ്സ് ഒക്കെ ഉണ്ടെങ്കിൽ ഒന്നിന് മേളിലൊന്ന് ആ ഒരു രീതിയിലൊന്നും ഇരിക്കാതെ സ്ട്രെയിറ്റ് ആയിട്ട് തന്നെ വെക്കാനായിട്ട് ശ്രദ്ധിക്കുക. പിന്നെ നമ്മൾ ചെസ്റ്റ് ട്യൂബ്സ് എവിടെയാണ് വെക്കേണ്ടത്, ചെസ്റ്റ് ട്യൂബ്സിന്റെ ഡ്രെയിനേജ് സിസ്റ്റം നമ്മൾ എവിടെയാണ് വെക്കേണ്ടത്, അത് നമ്മൾ ഫ്ലോറിലാണ് വെക്കേണ്ടത്. അതിന്റെ ആയിട്ടുള്ള എന്തെങ്കിലും ഒരു എന്താ പറയുക അതിന്റെ എന്തെങ്കിലും ഒരു സപ്പോർട്ട് ഉണ്ടെങ്കിൽ അതിൽ ഫ്ലോറിലായിട്ടാണ് വെക്കേണ്ടത്. ഓൾവേസ് ബിലോ പേഷ്യൻസ് ചെസ്റ്റ് ലെവൽ. ഓക്കെ, അതെപ്പോഴും പേഷ്യന്റിന്റെ ചെസ്റ്റ് ലെവലിന് താഴെയായിട്ടായിരിക്കണം എന്ത് വെക്കേണ്ടത്, ഈ ഇത് വെക്കേണ്ടത്. എന്തിനു വേണ്ടിയിട്ടാണ്, ഗ്രാവിറ്റി ഡ്രെയിനേജിന് വേണ്ടി. നമ്മൾ മെക്കാനിസത്തിൽ ഓൾറെഡി എക്സ്പ്ലെയിൻ ചെയ്തതാണ്. പിന്നെ എന്താ പറയുക അതിന് ഇനിയുള്ളത് നമ്മൾ എക്സ്പ്ലെയിൻ ചെയ്യാനുള്ള വാട്ടർ ലെവൽസിനെ കുറിച്ചാണ്. നമ്മൾ ത്രീ ബോട്ടിൽ സിസ്റ്റത്തിനകത്ത് രണ്ടാമത്തെ ബോട്ടിൽ 2 സെന്റിമീറ്റർ വാട്ടറും മൂന്നാമത്തെ ബോട്ടിൽ 20 സെന്റിമീറ്റർ വാട്ടർ എന്ന് പറഞ്ഞു. പക്ഷെ സിംഗിൾ ചേമ്പറിനകത്ത് എന്ന് പറയുമ്പോൾ അതൊരു ഹോസ്പിറ്റൽ പോളിസീസിനെ ബേസ് ചെയ്തിട്ടാണ്. സാധാരണ രീതിയിൽ നമ്മൾ ഹോസ്പിറ്റലിൽ കണ്ടുവരുന്നത് ഒരു 100 ml സ്റ്റെറൈൽ വാട്ടർ ആയിരിക്കും യൂസ് ചെയ്യുന്നത്. ചിലയിടങ്ങളിൽ നോർമൽ സലൈനും യൂസ് ചെയ്യാറുണ്ട്, പക്ഷെ സ്റ്റെറൈൽ വാട്ടറാണ് റെക്കമെൻഡ് ചെയ്യുന്നത്. 100 ml സ്റ്റെറൈൽ വാട്ടർ ആയിരിക്കും യൂസ് ചെയ്യുന്നത്. അപ്പം ഇതൊരു ഹോസ്പിറ്റൽ പ്രോട്ടോകോൾ അനുസരിച്ച്, ഫോർ എക്സാമ്പിൾ നമ്മളിപ്പം റെക്കോർഡ് ചെയ്യുന്നത്, ഇപ്പോൾ ഫോർ എക്സാമ്പിൾ ഇപ്പോൾ ഓരോ ഷിഫ്റ്റ് വൈസ് ആണ് നമ്മൾ റെക്കോർഡ് ചെയ്യുന്നതെങ്കിൽ ഇതിൽ ആദ്യം ഫില്ല് ചെയ്യുന്ന വാട്ടറിന്റെ എമൗണ്ട് നമ്മൾ ആദ്യം മെൻഷൻ ചെയ്യുക, അതായത് 100 ml ഓഫ് വാട്ടർ. അതിനുശേഷം എത്ര എമൗണ്ടിൽ ഇത് റൈസ് ചെയ്തിട്ടുണ്ട്, അതാണ് എന്താ പറയുക എക്സ്ട്രാ വന്നിട്ടുള്ള ഫ്ലൂയിഡിന്റെ എമൗണ്ട് എന്ന് പറയുന്നത്. ഓക്കെ, അപ്പം അത് എത്രത്തോളമാണോ അത് മോണിറ്റർ ചെയ്യുക, അത് റെക്കോർഡ് ചെയ്യുക. അതിപ്പം ഷിഫ്റ്റ് ബേസിസിലാണെങ്കിൽ ഷിഫ്റ്റ് ബേസിസ്, അതായത് ഒരു 8 hourly ഇന്റർവെല്ലാണ് ചെയ്യുന്നതെങ്കിൽ അതിൻ്റെ രീതിയിൽ നോക്കുക. പിന്നെ അതിന്റെ കളർ ക്യാരക്ടറിസ്റ്റിക്സ് അത് നോക്കുക, അതായത് വരുന്ന ഫ്ലൂയിഡിന്റെ കളറും ക്യാരക്ടറിസ്റ്റിക്സും നോക്കുക. അതിനോടൊപ്പം തന്നെ എന്തെങ്കിലും ഇതിനകത്തുള്ള ചേഞ്ചസ് ഉണ്ടാകുന്നുണ്ടെങ്കിൽ, അതായത് ക്ലിയർ യെല്ലോ ആയിരുന്നത് പെട്ടെന്ന് ബ്ലഡി കളർ ആകുന്നു, ഭയങ്കരമായിട്ട് റെഡിഷ് കളർ ആകുന്നു എന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ സാധാരണ വന്നതിനകത്തും എമൗണ്ട് ഭയങ്കരമായിട്ട് കൂടുന്നു എന്ന് കണ്ടു കഴിഞ്ഞാൽ എന്ത് ചെയ്യുക, ഇതൊക്കെ ഫിസിഷ്യനെ നമ്മൾ ഇൻഫോം ചെയ്യുക. ഓക്കെ, പിന്നെ ഒരു കാരണവശാലും അറ്റ് എ ടൈം 1000 to 1200 ml ഫ്ലൂറൽ ഫ്ലൂയിഡ് നമ്മൾ ഇവാക്വേറ്റ് ചെയ്യാനായിട്ട് പാടില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ അത് വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു പോയിന്റാണ്. നോട്ട് മോർ ദാൻ 1000 to 1200 ml ഫ്ലൂറൽ ഫ്ലൂയിഡ് അറ്റ് എ ടൈം നമ്മൾ ഫ്ലൂറൽ സ്പേസിൽ നിന്നും എടുക്കാനായിട്ട് പാടില്ല. കാരണം ഇത് റീബൗണ്ട് ഹൈപ്പോടെൻഷൻ അല്ലെങ്കിൽ റീ എക്സ്പാൻഷൻ പൾമണറി എഡിമ എന്നൊരു കണ്ടീഷനിലേക്ക് പോകാം. ഇതൊരു കോംപ്ലിക്കേഷൻ ആണ്. റീ എക്സ്പാൻഷൻ പൾമണറി എഡിമ അല്ലെങ്കിൽ റീബൗണ്ട് ഹൈപ്പോടെൻഷൻ എന്നൊരു സിറ്റുവേഷനിലേക്ക് കണ്ടീഷനിലേക്ക് പേഷ്യന്റ് പോകാൻ സാധ്യതയുള്ളത് കൊണ്ട് 1000 മുതൽ 1200 ml ഇതിലധികമായിട്ടുള്ള ഒരു ഡ്രെയിനേജ് നടത്താതിരിക്കുക. ഓക്കെ, പിന്നെ നമ്മൾ നേരത്തെ എക്സ്പ്ലെയിൻ ചെയ്തായിരുന്നു ബബ്ലിങ്ങിന്റെ കാര്യം, അതായത് ടിഡലിങ്ങിന്റെ ബബ്ലിങ്ങിന്റെയും കാര്യം പറഞ്ഞു. ടിഡലിംഗ് കാണുന്നില്ല എന്നുണ്ടെങ്കിൽ അതിനർത്ഥം എന്താണ്, ടിഡലിംഗ് എന്താണ് നമ്മൾ നേരത്തെ എക്സ്പ്ലെയിൻ ചെയ്തതാണ്. ഇൻസ്പിറേഷന്റെ സമയത്ത് ചെറുതായിട്ട് പൊങ്ങും, വാട്ടർ ലെവല് പൊങ്ങും. പിന്നെ എന്താ പറഞ്ഞ നമ്മൾ ഇതിന്റെ കാര്യം എക്സ്പ്ലെയിൻ ചെയ്തായിരുന്നു, അതായത് വാട്ടർ ലെവലിന്റെ കാര്യം. കാരണം വാട്ടർ ചിലപ്പോൾ ഇവാപ്പറേറ്റ് ചെയ്ത് പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ പ്രോപ്പറായിട്ട് വാട്ടർ ലെവൽ മെയിൻറ്റെയിൻ ചെയ്യുക. പിന്നെ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക, ഈ ട്യൂബിന്റെ എഡ്ജ് എന്ന് പറയുന്നത് വാട്ടറിൽ ഇമേഴ്സ്ഡ് ആയിരിക്കണം. ഒരു കാരണവശാലും വാട്ടറിന്റെ ലെവലിന്റെ മേളിൽ ആയിട്ട് ട്യൂബ് നിൽക്കാനായിട്ട് പാടില്ല. കാരണം തിരിച്ച് എയർ കയറി പിന്നെയും ന്യൂമോത്തറാക്സിലോട്ട് പേഷ്യന്റ് പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് വാട്ടർ ലെവലിൽ താഴെ ഇമേഴ്സ്ഡ് ആയിട്ടായിരിക്കണം ഈ ട്യൂബിങ്സ് ഇരിക്കേണ്ടത്. പിന്നെ ബബ്ലിങ്ങിന്റെ കാര്യം നമ്മൾ എക്സ്പ്ലെയിൻ ചെയ്തു. പിന്നെ അതുപോലെ തന്നെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ് പേഷ്യൻസിന്റെ വൈറ്റൽ സൈൻസ്. ഓക്കെ, വൈറ്റൽ സൈൻസ് ഫ്രീക്വൻലി ചെക്ക് ചെയ്യുക, ലങ് സൗണ്ട്സ് ഓസ്കൾട്ടേറ്റ് ചെയ്യുക, പിന്നെ ചെസ്റ്റ് ഫോൾസിന്റെ മൂവ്മെന്റ് നോക്കുക, ഇനി അബ്നോർമൽ ചെസ്റ്റ് മൂവ്മെന്റ്സ് ഉണ്ടോ ഇല്ലേ എന്നുള്ളത് നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്. പിന്നെ ഒരു കാരണവശാലും പേഷ്യന്റെ ചെസ്റ്റ് ലെവലിന് മേളിലായിട്ട് നമ്മൾ എന്ത് ചെയ്യരുത്, ഒരിക്കലും ഒരു കാരണവശാലും ഈ ട്യൂബ് മേളിലോട്ട് പൊക്കാനായിട്ട് പാടില്ല. കാരണം അഗെയിൻ ഇത് തിരിച്ച് ബാക്ക് പ്ലൂറൽ സ്പേസിലോട്ട് പോയി പേഷ്യന്റ് ഫർദർ കോംപ്ലിക്കേഷൻസിലോട്ട് പേഷ്യന്റ് പോകാം. പിന്നെ പേഷ്യന്റ് പീരിയോഡിക് ആയിട്ട് ഡീപ് ബ്രീതിങ് എക്സസൈസ് എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുക്കുക, ഡീപ് ബ്രീതിങ് എക്സസൈസ് ചെയ്യിപ്പിക്കുക, അതായത് പിന്നെ അതുപോലെ തന്നെ റേഞ്ച് ഓഫ് മോഷൻ എക്സസൈസും ചെയ്യിപ്പിക്കുക. പിന്നെ
എസ്പെഷ്യലി അഫക്റ്റഡ് ആയിട്ടുള്ള ഷോൾഡറിൽ റേഞ്ച് ഓഫ് മോഷൻ എക്സസൈസ് ചെയ്യിപ്പിക്കുക. പിന്നെ കൺട്രോൾഡ് കോഫ് കൊടുക്കുക. ഓക്കെ, നമ്മൾ സപ്പോർട്ട് ചെയ്തുകൊണ്ട് പേഷ്യന്റിനോട് ചുമയ്ക്കാൻ പറയുക. ഇതെല്ലാം പേഷ്യന്റിന് ലങ്സ് റീ എക്സ്പാൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്നതാണ്. അപ്പോൾ ഒരു പ്രധാനപ്പെട്ട ഒരു ചോദ്യം, ഇവിടെ ഒരു ഡൗട്ട് ഉണ്ടാകും, നമുക്ക് ഈ ചെസ്റ്റ് ട്യൂബ്സ് വെച്ചിട്ട് പേഷ്യന്റിനെ മൊബിലൈസ് ചെയ്യാമോ? ഡെഫിനറ്റ്ലി നമുക്ക് പേഷ്യന്റിനെ മൊബിലൈസ് ചെയ്യാം. ചെസ്റ്റ് ട്യൂബ്സ് താഴെ തന്നെ ഹോൾഡ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. മെഷീന്റെ ചെസ്റ്റ് ലെവലിന് താഴത്തായിട്ട് വെച്ചിട്ട് പേഷ്യന്റ് നമുക്ക് മൊബിലൈസ് ചെയ്യാവുന്നതാണ്. ഇനി പോർട്ടബിൾ ആയിട്ടുള്ള ഒരു സക്ഷൻ കൂടെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് സക്ഷനോടുകൂടി തന്നെ പേഷ്യന്റ്, അതായത് ത്രീ ചേംബർ ആണ് യൂസ് ചെയ്യുന്നതെങ്കിൽ സക്ഷനോടുകൂടി തന്നെ പേഷ്യന്റിനെ മൊബിലൈസ് ചെയ്യാവുന്നതാണ്. അപ്പം എക്സസൈസ് അത്രത്തോളം ഇമ്പോർട്ടന്റ് ആണ് പേഷ്യന്റിന്റെ ലങ് റീ എക്സ്പാൻഷന് വേണ്ടിയിട്ട്. പിന്നെ ഇതിനകത്ത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട വേറൊരു കാര്യം, ഒരു കാരണവശാലും നമ്മൾ പിഴിയാനായിട്ട് പാടില്ല, അതായത് മിൽക്ക് ചെയ്യാൻ പാടില്ല. ചെസ്റ്റ് ട്യൂബ്സ് മിൽക്ക് ചെയ്യേണ്ട ആവശ്യമില്ല. കാരണം എന്ന് വെച്ചാൽ ഇത് കണ്ടിന്യൂസ് ആയിട്ട് നമ്മളങ്ങനെ മിൽക്ക് ചെയ്താൽ പ്ലൂറൽ പ്രഷേഴ്സ് കൂടാനായിട്ട് സാധ്യതയുണ്ട്. ഓക്കെ, അതേപോലെ തന്നെ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ് എന്താ പറയുക, ഇപ്പോൾ ഇനി ആക്സിഡന്റ് ആയിട്ട് നമ്മുടെ ഈ ഇത് നമ്മൾ ചെസ്റ്റ് ട്യൂബ്സ് ക്ലാമ്പ് ചെയ്യാൻ പാടുണ്ടോ ഇല്ലയോ? അപ്പോൾ ആസ് മച്ച് ആസ് പോസിബിൾ നമ്മൾ എന്ത് ചെയ്യുക, മാക്സിമം ചെസ്റ്റ് ട്യൂബ്സ് ക്ലാമ്പ് ചെയ്യാതിരിക്കാൻ നോക്കുക. കാരണം ഫ്രീക്വന്റ് ആയിട്ട് നമ്മൾ ചെസ്റ്റ് ട്യൂബ്സ് ക്ലാമ്പ് ചെയ്ത് കഴിഞ്ഞാൽ പേഷ്യന്റിന് ടെൻഷൻ ന്യൂമോതൊറാക്സ് അടിക്കാനായിട്ട് സാധ്യതയുണ്ട്. ഓക്കെ, അപ്പോൾ ഇതൊരു വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു പോയിന്റാണ്. ടെൻഷൻ ന്യൂമോതൊറാക്സ് പ്രിവെന്റ് ചെയ്യാനായിട്ട് നമ്മൾ എന്ത് ചെയ്യുക, അൺനെസസറി ഉള്ള ക്ലാമ്പിങ് നമ്മൾ കൊടുക്കാതിരിക്കുക. സാധാരണ നമ്മൾ ക്ലാമ്പിങ് ചെയ്യാറുള്ളത് എപ്പോഴാണ്, ക്ലാമ്പിങ് ചെയ്യേണ്ടതാണ്, അത്യാവശ്യം ക്ലാമ്പിങ് ചെയ്യേണ്ടി വരിക പേഷ്യന്റിന്റെ ചെസ്റ്റ് ട്യൂബ് റിമൂവ് ചെയ്യുന്നതിന് മുമ്പായിട്ട് നമ്മൾ പേഷ്യന്റ് സ്റ്റേറ്റസ് നോക്കാൻ വേണ്ടിയിട്ട്. ഓക്കെ, പേഷ്യന്റ് ഫിറ്റ് ആണോ, ഇത് ട്യൂബ്സ് റിമൂവ് ചെയ്ത് കഴിഞ്ഞാൽ പേഷ്യന്റ് നോർമൽ ബ്രീത്തിങ് പോസിബിൾ ആണോ അല്ലേ എന്നുള്ളത് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ചെസ്റ്റ് ട്യൂബ്സ് ആദ്യം എന്ത് ചെയ്യുക, ക്ലാമ്പ് ചെയ്ത് നോക്കുന്നത്. അപ്പം അൺനെസസറി ആയിട്ടുള്ള ക്ലാമ്പിങ് നമ്മൾ അവോയ്ഡ് ചെയ്യുക. എന്തിനു വേണ്ടിയിട്ടാണ്, ടെൻഷൻ ന്യൂമോതൊറാക്സ് കുറയ്ക്കാൻ വേണ്ടിയിട്ടാണ്. ഓക്കെ, പിന്നെ അതേപോലെ തന്നെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ്. ഇനിയിപ്പോൾ ആക്സിഡൻ്റ് ആയിട്ട് ചെസ്റ്റ് ട്യൂബ്സ് റിമൂവ് ആയി, അല്ലെങ്കിൽ നമ്മുടെ ഗ്ലാസ് ബ്രേക്ക് ആയി, ആ സമയത്ത് നമ്മൾ എന്ത് ചെയ്യും? അതായത് നമ്മുടെ വാട്ടർ ചേംബറിലെ ഇങ്ങനെയുള്ള ചേംബറുകൾ ബ്രേക്ക് ആയി കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യും? അപ്പം ബോട്ടിൽ ബ്രേക്ക് ആയി കഴിഞ്ഞാൽ നമ്മൾ എന്താണ് ആദ്യം ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, എമർജൻസി നമ്മൾ പെട്ടെന്ന് കുറച്ച് വെള്ളത്തിലേക്ക്, ഒരു കണ്ടെയ്നറിലുള്ള വെള്ളത്തിലോട്ട് നമ്മൾ ചെസ്റ്റ് ട്യൂബ് ഇൻസേർട്ട് ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഓക്കെ, നമ്മൾ എന്ത് ചെയ്യുക, ചെസ്റ്റ് ട്യൂബ് ഇൻസേർട്ട് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അതേപോലെ തന്നെ എന്താ പറയുക, പേഷ്യന്റിന്റെ ചെസ്റ്റ് ലെവലിനോട് അടുത്തായിട്ട് നമ്മൾ ട്യൂബ് ക്ലാമ്പ് ചെയ്യാൻ ശ്രമിക്കുക. ഓക്കെ, നമുക്കിപ്പോൾ പെട്ടെന്ന് ഒരു വാട്ടർ സോഴ്സ് നമുക്ക് കൊടുക്കാൻ പറ്റുന്നില്ല എന്ന് കണ്ടു കഴിഞ്ഞാൽ, വാട്ടർ സോഴ്സിനകത്തോട്ട് നമുക്ക് ഇമ്മേഴ്സ് ചെയ്യാൻ പറ്റുന്നില്ല എന്ന് കണ്ടു കഴിഞ്ഞാൽ നമ്മൾ പെട്ടെന്ന് തന്നെ എന്ത് ചെയ്യുക, ചെസ്റ്റിനോട് അടുത്തായിട്ട്, ഓക്കെ, എന്ത് ചെയ്യുക, നമ്മൾ ക്ലാമ്പ് ചെയ്യുക. ഓക്കെ, ഇതാണ് ഒന്നാമത്തെ പോയിന്റ്. ഇനി ഇത് വാട്ടർ ചേംബർ ബ്രേക്ക് ആയാലായിട്ടുള്ള റീസൺ സിറ്റുവേഷനാണ് നമ്മൾ പറഞ്ഞത്. ഇനി പേഷ്യന്റിന്റെ ചെസ്റ്റിൽ നിന്നും ട്യൂബ് ഡിസ്പ്ലേസ് ആയി, അങ്ങനെയാണെങ്കിൽ എന്ത് ചെയ്യുക, ട്യൂബ് ഡിസ്പ്ലേസ് ചെയ്ത് വെളിയിൽ വന്നു, ഇങ്ങനെ ഒരു സിറ്റുവേഷനിലാണെങ്കിൽ നമ്മൾ എന്ത് പറയുക, ആദ്യം പേഷ്യനോട് എക്സ്ഹെയിൽ ചെയ്യാൻ പറയുക. അതായത് മാക്സിമം പോസിബിൾ പേഷ്യനോട് എക്സ്ഹെയിൽ ചെയ്യാൻ പറയുക. എക്സ്ഹെയിലിന്റെ എൻഡിൽ നമ്മൾ എന്ത് ചെയ്യുക, എക്സ്ഹെയിൽ ചെയ്ത് പേഷ്യന്റ് ഇൻസ്പിറേഷന് തൊട്ട് മുമ്പായിട്ട് ഒരു പ്രഷർ ബാൻഡേജ് നമ്മൾ എന്ത് ചെയ്യുക, ടൈറ്റ് ആയിട്ട് പേഷ്യന്റെ ചെസ്റ്റിൽ അപ്ലൈ ചെയ്യുക. ഇമീഡിയറ്റ്ലി കോൾ ഫോർ ഹെൽപ്പ്. ഓക്കെ, പിന്നെ പേഷ്യന്റെ ചെസ്റ്റ് മൂവ്മെന്റ്സ് നോക്കുക, ഓസ്കൾട്ടേറ്റ് ചെയ്യുക. ഫർദർ എന്താണോ മാനേജ്മെന്റ് അത് പേഷ്യന്റെ കണ്ടീഷനെ ഡിപ്പെൻഡ് ചെയ്തിട്ട് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇത് രണ്ട് സിറ്റുവേഷനാണ് നമ്മൾ ചിലപ്പോൾ ഒരു ക്ലിനിക്കൽ സെറ്റിംഗ്സിൽ നിൽക്കുമ്പോൾ നമുക്ക് ഫേസ് ചെയ്യേണ്ടി വരിക. ഒന്ന്, ഈ വാട്ടർ സിസ്റ്റം ബ്രേക്ക് ആയി കഴിഞ്ഞാൽ ഈ പറഞ്ഞ കണക്ക് പേഷ്യന്റ് ചെസ്റ്റിനോട് അടുത്തുള്ള രീതിയിൽ ക്ലാമ്പ് ചെയ്തതിന് ശേഷം നമ്മൾ ഒരു ഇതിനകത്തോട്ട്, വാട്ടർ ഇതിനകത്തോട്ട്, ചേംബറിനകത്തോട്ട് ഇമ്മേഴ്സ് ചെയ്യാൻ നോക്കുക, ക്ലാമ്പ് റിലീസ് ചെയ്യുക. ഇനിയും ഊരി പോന്നു കഴിഞ്ഞാൽ ഈ പറഞ്ഞ കണക്ക് പേഷ്യന്റ് അടുത്ത് എക്സ്ഹെയിൽ ചെയ്യാൻ പറയുക. ശേഷം ടൈറ്റ് ആയിട്ടുള്ള ഒരു ഗ്ലോസ് വെച്ചിട്ട് നമ്മൾ എക്സ്ഹലേഷന്റെ എൻഡിൽ, അതായത് ഇൻസ്പിറേഷൻ തുടങ്ങുന്നതിന് മുമ്പായിട്ട് നമ്മളിത് വെക്കാനായിട്ട് പറയുക. ഓക്കെ, അപ്പം ഇത്രയൊക്കെയാണ് നമ്മൾ ചെസ്റ്റ് ട്യൂബ്സ് ഉള്ള പേഷ്യന്റിന് കെയർ ചെയ്യേണ്ട ഇമ്പോർട്ടന്റ് പോയിന്റ്സ്. ഓക്കെ, എക്സാം പോയിന്റ് ഓഫ് വ്യൂവിൽ നമുക്ക് ഇത്രയും കാര്യങ്ങൾ വളരെ വളരെ ഇമ്പോർട്ടന്റ് ആണ്. ഓക്കെ, ഇതിനകത്ത് ടിഡലിംഗ് ആണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. പിന്നെ ടിഡലിംഗിന്റെ കാര്യം നോക്കുക, ഇൻസ്പിറേഷന്റെ സമയത്ത് റൈസ് ചെയ്യുന്നത്, ആ ഒരു കാര്യം ഇമ്പോർട്ടന്റ് ആണ്. പിന്നെ ഇത് റിമൂവ് ആയിപ്പോയി കഴിഞ്ഞാൽ, ആക്സിഡന്റലി റിമൂവ് ആയി കഴിഞ്ഞാലുള്ള കാര്യങ്ങളൊക്കെ ഫ്രീക്വന്റ് ആയിട്ട് എക്സാംസിന് ചോദിക്കാറുള്ളതാണ്. ഓക്കെ, ഇനി ചെസ്റ്റ് ട്യൂബ്സ് റിമൂവലിനെ കുറിച്ച് പറയാം. ചെസ്റ്റ് ട്യൂബ് നമുക്ക് എപ്പോഴാണ് റിമൂവ് ചെയ്യാൻ പറ്റുക, അതിന് കുറച്ച് ക്രൈറ്റീരിയാസ് ഉണ്ട്, ഒരു നാല് ക്രൈറ്റീരിയാസ്. ഓക്കെ, അതിൽ ഒന്നാമത്തത് പറയുന്നത്, ഒരു ലാസ്റ്റ് 24 hours ഡ്രെയിനേജ് വെറും 100 ml കുറവാണെന്നുണ്ടെങ്കിൽ, ഓക്കെ, ഒരു 100 ml താഴെ, ഒരു 24 hours 100 ml താഴെയാണ് ചെസ്റ്റ് ട്യൂബിൽ നിന്നുള്ള ഡ്രെയിനേജ് എങ്കിൽ ചെസ്റ്റ് ട്യൂബ്സ് നമുക്ക് റിമൂവ് ചെയ്യാനുള്ള ഒരു ക്രൈറ്റീരിയ അതാണ്. ഇനിയും നമ്മുടെ സ്വിംഗ് ട്വിഡ്ലിംഗ് വളരെയായിട്ട് കുറയുന്നു. ഓക്കെ, പേഷ്യന്റ് ലങ്സ് റീ എക്സ്പാൻഡ് ആയിട്ട് നമുക്ക് ചെക്സ് എക്സ്റേയിൽ കാണാൻ കഴിഞ്ഞു എങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, ചെസ്റ്റ് ട്യൂബ്സ് റിമൂവ്
ഇമ്പ്രൂവ് ചെയ്യാം. ഓക്കെ, ടിഡലിംഗ് കുറഞ്ഞു, പേഷ്യന്റിന്റെ ചെസ്റ്റ് എക്സ്റേയിൽ ഗുഡ് ചെസ്റ്റ് എക്സ്പാൻഷൻ ഉണ്ട് എന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യാം, നമുക്ക് ചെസ്റ്റ് ട്യൂബ്സ് റിമൂവ് ചെയ്യാവുന്നതാണ്. അടുത്തൊരു ക്രൈറ്റീരിയ എന്ന് പറയുന്നത് ബ്രത്ത് സൗണ്ട്സ് ആണ്. നമ്മൾ ഓസ്കൾട്ടേറ്റ് ചെയ്യുമ്പോൾ തൊറാക്സിന്റെ എല്ലാ ഏരിയാസും, നമുക്കറിയാലോ കാർഡിനുള്ള ഏരിയാസ് അറിയാം, എല്ലാ ഏരിയാസിലും നമുക്ക് ലങ് സൗണ്ട്സ് നന്നായിട്ട് കിട്ടുകയും അതേപോലെ തന്നെ ലങ് എക്സ്പാൻഡ് ആയിട്ടുണ്ടെന്ന് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാം, ചെസ്റ്റ് ട്യൂബ്സ് റിമൂവ് ചെയ്യാം. ഓക്കെ, ഇതൊക്കെയാണ് ഇതിന്റെ ക്രൈറ്റീരിയസ് എന്ന് പറയുന്നത്. ഇനി ചെസ്റ്റ് ട്യൂബ് റിമൂവ് ചെയ്യുന്നത് എങ്ങനെയാണ്, അടുത്ത് നമ്മൾ നോക്കുന്നത് ചെസ്റ്റ് ട്യൂബ് എങ്ങനെയാണ് റിമൂവ് ചെയ്യുന്നത്. അപ്പൊ ഇത്രയും ക്രൈറ്റീരിയസ് പേഷ്യന്റ് മീറ്റ് ചെയ്യുന്നുണ്ടോ എന്ന് നോക്കുക. അപ്പം ഇത് നമ്മൾ ആദ്യം നമ്മൾ പറയേണ്ട, ഈ ചെസ്റ്റ് ട്യൂബ്സ് നമ്മൾ ഒരു ഇൻസിഷൻ ഇട്ടിട്ട് അവിടെ നമ്മൾ സ്യൂച്ചർ ചെയ്ത് വെച്ചിട്ടുണ്ടോ. അപ്പം സ്യൂച്ചർ പതുക്കെ റിമൂവ് ചെയ്യുക. പേഷ്യനോട് എന്ത് ചെയ്യുക, നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ പേഷ്യന്റിനോട് നല്ലോണം എക്സ്ഹെയിൽ ചെയ്യാൻ പറയുക. ഒരു ഡീപ് ബ്രത്ത് എടുത്തതിന് ശേഷം നല്ലോണം എക്സ്ഹെയിൽ ചെയ്യാൻ പറയുക. എക്സ്ഹെയിൽ ചെയ്തതിന് ശേഷം എക്സ്ഹലേഷന്റെ എൻഡിൽ പേഷ്യനോട് മാക്സിമം ബെയർ ഡൗൺ ചെയ്യാൻ പറയുക, അതായത് വൾസാൾവ മാനുവർ ചെയ്യാനായിട്ട് പറയുക. ആ ഒരു സമയത്ത് നമ്മൾ എന്ത് ചെയ്യുക, ചെസ്റ്റ് ട്യൂബ്സ് റിമൂവ് ചെയ്തതിന് ശേഷം ടൈറ്റ് ആയിട്ടുള്ള ഒരു ഗോസ് പാഡ് അപ്ലൈ ചെയ്യുക. ഓക്കെ, അപ്പൊ ഇങ്ങനെയാണ് ചെസ്റ്റ് ട്യൂബ്സ് റിമൂവ് ചെയ്യുന്നത്. മനസ്സിലായല്ലോ, പേഷ്യന്റിനോട് എക്സ്ഹെയിൽ ചെയ്യാൻ പറഞ്ഞ് എക്സ്ഹലേഷന്റെ എൻഡിലാണ് നമ്മൾ ഇത് ചെയ്തത്. അതിനോടൊപ്പം തന്നെ പേഷ്യന്റിന് പെയിൻ മെഡിക്കേഷൻസ് കൊടുക്കണം. ചെസ്റ്റ് ട്യൂബ് റിമൂവ് ചെയ്യുന്നതിന് മുമ്പായിട്ട് പെയിൻ മെഡിക്കേഷൻസ് കൊടുക്കുക. കാരണം ഇൻസെർഷനും റിമൂവലും എല്ലാം പെയിൻഫുൾ ആയിട്ടുള്ള ഒരു പ്രൊസീജിയറാണ്. പിന്നെ അതിനുശേഷം എയർ ടൈറ്റ് ആയിട്ടുള്ള ഒരു ഡ്രസ്സിംഗ് പ്രൊവൈഡ് ചെയ്യുക. ഒരു സെവറൽ ഡേയ്സിനുള്ളിൽ തന്നെ, ഒരു കുറച്ച് ദിവസത്തിനുള്ളിൽ തന്നെ ആ വൂണ്ട് ഹീലാകുന്നതായിരിക്കും. പിന്നെ ഇത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ അടുത്ത കൺഫർമേഷൻ എന്ന് പറയുന്നത് വേറെ ന്യൂമോതൊറാക്സ് ഒന്നും ഉണ്ടായിട്ടില്ല, പേഷ്യന്റ് ഫർദർ കോംപ്ലിക്കേഷൻസ് ഒന്നും ഉണ്ടായിട്ടില്ല എന്ന് കൺഫേം ചെയ്യുന്നത് ചെസ്റ്റ് എക്സ്റേ വഴിയാണ്. ഓക്കെ, അപ്പം ചെസ്റ്റ് എക്സ്റേ എടുത്തു നോക്കുക, ഓസ്കൾട്ടേറ്റ് ചെയ്യുക, പേഷ്യന്റ് റേഞ്ച് ഓഫ് മോഷൻ എക്സസൈസ് കൊടുക്കുക, കോഫിംഗ് ആൻഡ് ഡീപ് ബ്രീതിങ് എക്സസൈസ് എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുക്കുക. ഓക്കെ, ഇത്രയാണ് നമ്മൾ ചെസ്റ്റ് ട്യൂബ് റിമൂവലിന്റെ കാര്യമായിട്ട് നമ്മൾ എക്സ്പ്ലെയിൻ ചെയ്യുന്നത്. ഇനി നമുക്ക് പറയാനുള്ളത് ഇതിന്റെ അവസാനത്തെ ഭാഗത്തോട്ട് പോവുകയാണ് നമ്മൾ. ഇനി അടുത്തത് നെക്സ്റ്റ് നമുക്ക് ഇതിന്റെ കോംപ്ലിക്കേഷൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. അപ്പം മോസ്റ്റ് കോമൺ കോംപ്ലിക്കേഷൻ എന്താണ്, ചെസ്റ്റ് ട്യൂബ് ക്ലോഗിംഗ് ആണ്. അതായത് ചെസ്റ്റ് ട്യൂബ് അടഞ്ഞു പോവുക. അപ്പൊ എന്ത് ചെയ്യുക, ഫർദർ പ്രഷർ ഇൻക്രീസ് ചെയ്യുന്നു, അതുമായിട്ടുള്ള കോംപ്ലിക്കേഷൻസ് ഉണ്ടാകാം. അങ്ങനെയാണെങ്കിൽ എന്ത് പറ്റും, പേഷ്യന്റിന് എന്ത് പറ്റും, ബാക്കി വേറെ കോംപ്ലിക്കേഷൻസിലോട്ട് പോകും അല്ലെ. അതായത് പേഷ്യന്റിന് പിന്നെയും ന്യൂമോതൊറാക്സ് കൂടാം, അതേപോലെ തന്നെ ഹാർട്ടിൽ ലങ്സ് ആ ഭാഗത്തോട്ടൊക്കെ എന്താ പറയുക, ബ്ലഡ് പോലുള്ള ബ്ലഡാണോ പസ് വാട്ട് അവർ ഇറ്റ് ഈസ് അത് റിട്ടെയിൻ ചെയ്തിട്ട് അസോസിയേറ്റഡ് സ്ട്രക്ചേഴ്സിലോട്ടും എന്ത് ചെയ്യാം, പ്രഷർ കൂടിയിട്ട് അതിൻ്റെതായിട്ടുള്ള കോംപ്ലിക്കേഷൻസ് ഉണ്ടാകാം. അപ്പോൾ മോസ്റ്റ് കോമൺ കോംപ്ലിക്കേഷൻ എന്ന് പറയുന്നത് ചെസ്റ്റ് ട്യൂബ് ക്ലോഗിങ്, അതായത് അടഞ്ഞു പോകുന്ന ഒരു സിറ്റുവേഷനാണ്. ഇനി ഇൻസെർഷന്റെ സമയത്തുള്ള നമുക്കുള്ള മേജർ കോംപ്ലിക്കേഷൻസ് എന്താണ് ഇൻസെർഷന്റെ സമയത്ത്. അപ്പോൾ നമ്മൾ നേരത്തെ പറയുകയുണ്ടായി, നമുക്ക് എന്താ പറയുക, ട്രൊക്കാർ പോലുള്ള സാധനങ്ങൾ ഉപയോഗിച്ചാണ് ഇൻസേർട്ട് ചെയ്യുന്നതെങ്കിൽ, അല്ലെങ്കിൽ ഒരു എമർജൻസി നമ്മളൊരു ഹറിബറി ആയിട്ടുള്ള രീതിയിലൊക്കെ ഇൻസേർട്ട് ചെയ്യുമ്പോഴത്തേക്കൊക്കെ ഫർദർ ട്രോമയ്ക്കുള്ള സാധ്യതകളുണ്ട്. ഇയാട്രോജനിക് ലങ് ഇഞ്ചുറി നമ്മൾ ഓൾറെഡി എക്സ്പ്ലെയിൻ ചെയ്തതാണ്. പിന്നെ ഹെമറേജിനുള്ള സാധ്യത, ഇൻഫെക്ഷൻ വരാം, പിന്നെ റീ എക്സ്പാൻഷൻ പൾമറി എഡിമ നമ്മൾ ഓൾറെഡി എക്സ്പ്ലെയിൻ ചെയ്തു. അതായത് 1000 to 1500 അത്രയും എമൗണ്ടിൽ നമ്മൾ റാപ്പിഡ് ആയിട്ടുള്ള ഒരു പ്ലൂറൽ ഫ്ലൂയിഡ് നമ്മൾ റിമൂവ് ചെയ്ത് കഴിഞ്ഞാൽ പേഷ്യന്റിന് എന്ത് ചെയ്യാം, റീ എക്സ്പാൻഷൻ പൾമറി എഡിമ അല്ലെങ്കിൽ ഹൈപ്പോടെൻഷനിലോട്ട് പേഷ്യന്റ് പോകാം. ഒപ്പം തന്നെ നമ്മൾ ട്രോമയുടെ ഭാഗമായിട്ട് നമ്മൾ ലിവർ ഇഞ്ചുറി ഉണ്ടാകാം, സ്പ്ലീൻ ഇഞ്ചുറി ഉണ്ടാകാം, അല്ലെങ്കിൽ ഡയഫ്രം ഇഞ്ചുറി ഉണ്ടാകാം, പിന്നെ തൊറാസിക് അയോട്ടയിലും ഈവൻ ഹാർട്ടിന് വരെ ഇഞ്ചുറി ഉണ്ടായിട്ടുള്ള സാധ്യതകളുണ്ട്. ഇതൊക്കെയാണ് നമ്മൾ മേജർ ഇൻസെർഷൻ കോംപ്ലിക്കേഷൻസ് ആയിട്ട് പറയുന്നത്. അതായത് ഇൻഫെക്ഷൻ പറയാം, റീ എക്സ്പാൻഷൻ പൾമറി എഡിമ, പിന്നെ ഇഞ്ചുറി ടു ദ ലിവർ, സ്പ്ലീൻ, ഡയഫ്രം ആൻഡ് ഈവൻ ടു ദ തൊറാസിക് അയോട്ട ആൻഡ് ഹാർട്ട്. ഓക്കെ, ഇനി അടുത്ത മൈനർ കോംപ്ലിക്കേഷൻസ് എന്തൊക്കെയാണ്, സബ്ക്യൂട്ടേനിയസ് ഹെമറ്റോമ അല്ലെങ്കിൽ സെറോമ ഉണ്ടാകാം. സബ്ക്യൂട്ടേനിയസ് ഹെമറ്റോമ അല്ലെങ്കിൽ സെറോമ, പിന്നെ ഒരു പേഷ്യന്റ് ആങ്സൈറ്റി ഉണ്ടാകാം, ദർ ബി ഷോർട്ട്നെസ് ഓഫ് ബ്രത്ത്, പിന്നെ ചിലപ്പോൾ കോഫ് ഉണ്ടാകാം പേഷ്യന്റ്. ഓക്കെ, ഒരു ലാർജ് എമൗണ്ട് ഓഫ് ഫ്ലൂയിഡ് ഒക്കെ റിമൂവ് ചെയ്ത് കഴിയുമ്പോൾ പേഷ്യന്റ് കോഫും ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അപ്പം നമുക്ക് കോംപ്ലിക്കേഷൻസിന് നമുക്ക് കോമൺ കോംപ്ലിക്കേഷൻ ആയിട്ട് നമുക്ക് എന്ത് പറയാം, ആദ്യം നമ്മുടെ ഇത് പോകുന്ന കാര്യം പറയാം, അത് ട്യൂബ് ക്ലോഗ് ചെയ്യുന്നതും അതിന്റെ അസോസിയേറ്റഡ് ആയിട്ടുള്ള കോംപ്ലിക്കേഷൻസും, പിന്നെ മേജർ ഇൻസെർഷൻ കോംപ്ലിക്കേഷൻസ് നമ്മൾ പറഞ്ഞു, പിന്നെ മൈനർ കോംപ്ലിക്കേഷൻസും പറഞ്ഞു. ഓക്കെ, അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ നമ്മുടെ ടോപ്പിക്കിൽ നമുക്ക് ഡീറ്റെയിൽഡ് ആയിട്ട് എക്സ്പ്ലെയിൻ ചെയ്യാനുണ്ടായിരുന്നത്. അപ്പോൾ ഇതിൽ നമ്മൾ ഐ സി ഡി എന്താണെന്ന് പറഞ്ഞു, ഐ സി ഡിയുടെ പർപ്പസ് എന്തിനു വേണ്ടിയിട്ടാണ് നമ്മൾ ഐ സി ഡി ഇൻസെർട്ട് ചെയ്യുന്നത്, അതിന്റെ കോൺട്രാ ഇൻഡിക്കേഷൻസ് എന്തൊക്കെയാണ്, സൈസിനെ കുറിച്ച് നമ്മൾ എക്സ്പ്ലെയിൻ ചെയ്തു, പിന്നെ നമ്മൾ ഇതിന്റെ പ്രൊസീജിയർ പറഞ്ഞു, പേഷ്യന്റ് എങ്ങനെ ഇരുത്തണം, കിടക്കുകയാണെങ്കിൽ എങ്ങനെ കിടത്തണം, പിന്നെ നമ്മൾ ഇതിന്റെ സിസ്റ്റംസ് പറഞ്ഞു, അതായത് സിംഗിൾ ബോട്ടിൽ, ഡബിൾ ബോട്ടിൽ, ത്രീ കമ്പാർട്ട്മെന്റ് സിസ്റ്റം, ഈ സിസ്റ്റം എന്താണെന്ന് പറഞ്ഞാൽ മെക്കാനിസം എങ്ങനെയാണെന്നുള്ളത് നമ്മൾ എക്സ്പ്ലെയിൻ ചെയ്തു. അതോടൊപ്പം തന്നെ എന്തൊക്കെ കാര്യങ്ങൾ നമ്മൾ സൂക്ഷിക്കണം, അതിന്റെ കോംപ്ലിക്കേഷൻസ്. ഓക്കെ, അപ്പം ഇത് ഞാൻ കരുതുന്നത് ഇതിനകത്ത് നമ്മൾ എക്സ്പ്ലെയിൻ ചെയ്തിനകത്ത് ഓൾമോസ്റ്റ്
എല്ലാ പോയിന്റ്സും വളരെ വളരെ ഇമ്പോർട്ടന്റ് ആണ് അതുകൊണ്ട് സ്കിപ്പ് ചെയ്യാതെ കണ്ടതിൽ ഒത്തിരി നന്ദി അപ്പോൾ നമുക്ക് ഇനി അടുത്തൊരു വീഡിയോയുമായിട്ട് വളരെ പെട്ടെന്ന് തന്നെ മീറ്റ് ചെയ്യാം അപ്പോൾ എല്ലാവരും എക്സാമിന് വേണ്ടിയിട്ട് നല്ല രീതിയിൽ നോക്കുക എല്ലാ ആശംസകളും നേർന്നുകൊണ്ട് ഇന്നത്തെ വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി അറിയിക്കുന്നു സീ യു സൂൺ ഓൺ ദി നെക്സ്റ്റ് വീഡിയോ ഓക്കെ താങ്ക് യു